அகஜானன பத்மார்க்கம் அகஜானன பத்மார்க்கம் கஜானன மஹர்நிஷம் கஜானன மஹர்நிஷம் அநேகதம் தம் பக்தானாம் அநேகதம் தம் பக்தானாம் ஏகதம் ஏகதந்தமுபாஸ்மஹே சரஸ்வதி நமஸ்துப்யம் சரஸ்வதி நமஸ்துப்யம் வரதே காமரூபிணி வித்யாரம்பம் கரிஷ்யாமி வித்யாரம்பம் கரிஷ்யாமி சித்திர் பவது மே சதா பவது மே சதா சதாசிவ சமாரம்பாம் சதாசிவ சமாரம்பாம் சங்கராச்சார்ய மத்யமாம் சங்கராச்சார்ய மத்யமாம் அஸ்மதாச்சார்ய பர்யந்தாம் அஸ்மதாச்சார்ய பர்யந்தாம் வந்தே குரு பரம்பராம் வந்தே குரு பரம்பராம் அகிலானபராதான்மே அகிலானபராதான்மே க்ஷமஸ்வ கருணாநிதே க்ஷமஸ்வ கருணாநிதே ப்ரசீத மல்குரோ நாதா ப்ரசீத மல்குரோ நாதா ஜனகாய நமோ நமா ஜனகாய நமோ நமா அகிலானபராதான்மே அகிலானபராதான்மே க்ஷமஸ்வ கருணாம்புதே க்ஷமஸ்வ கருணாம்புதே ப்ரசீத மல்ப்ரியே நாதே ப்ரசீத மல்ப்ரியே நாதே மாதிருபே நமோஸ்துதே மாதிருபே நமோஸ்துதே அன்யதா சரணம் நாஸ்தி அன்யதா சரணம் நாஸ்தி த்வமேவ சரணம் மம த்வமேவ சரணம் மம தஸ்மாத் காருண்ய பாவேனா தஸ்மாத் காருண்ய பாவேனா ரக்ஷ ரக்ஷ ஜனார்தனா ரக்ஷ ரக்ஷ ஜனார்தனா சம்சார சாகரே மக்னம் சம்சார சாகரே மக்னம் தீனம் மாம் கருணாநிதே தீனம் மாம் கருணாநிதே கர்மக்ராஹ க்ரஹீதாங்கம் கர்மக்ராஹ க்ரஹீதாங்கம் மாமுத்தர பவார்ணவால் மாமுத்தர பவார்ணவால் ஸ்ரீமத் பாகவதாக்கியோயம் ஸ்ரீமத் பாகவதாக்கியோயம் பிரத்யக்ஷ க்ருஷ்ணயேவஹி பிரத்யக்ஷ க்ருஷ்ணயேவஹி ஸ்வீகிருதோசி மயா நாதா ஸ்வீகிருதோசி மயா நாதா முக்த்யர்த்தம் பவசாகரே முக்த்யர்த்தம் பவசாகரே மனோரதோ மதீயோயம் மனோரதோ மதீயோயம் சபல சர்வதாத்வயா சபல சர்வதாத்வயா நிர்விக்னேனைவ கர்த்தவ்யா நிர்விக்னேனைவ கர்த்தவ்யா தாசோஹம் தவ கேசவா தாசோஹம் தவ கேசவா சுகரூப ப்ரபோதஜ்ஞா சுகரூப ப்ரபோதஜ்ஞா சர்வசாஸ்திர விசாரதா சர்வசாஸ்திர விசாரதா ஏதத் கதா பிரகாசேனா ஏதத் கதா பிரகாசேனா மதஜ்ஞானம் விநாசயா மதஜ்ஞானம் விநாசயா தேவதேவ ஜகந்நாதா தேவதேவ ஜகந்நாதா புண்யஸ்லோக சிகாமணே புண்யஸ்லோக சிகாமணே சப்தாஹ ஶ்ரவணம் தேவா சப்தாஹ ஶ்ரவணம் தேவா சர்வதா சபலம் குரு சர்வதா சபலம் குரு பவே பவே யதா பக்தி பவே பவே யதா பக்தி பாதயோஸ்தவ ஜாயதே பாதயோஸ்தவ ஜாயதே ததா குருஷ்வ தேவேஷா ததா குருஷ்வ தேவேஷா நாதஸ்த்வம் நோ யத ப்ரபோ நாதஸ்த்வம் நோ யத ப்ரபோ நாமஸ
सङ्गीर्तनं यस्य सर्वपापप्रणाशनं प्रणामो दुःखशमनां तं नमामि हरिं परम् नमोऽस्तु ते महायोगिन् प्रपन्नमनुषाधिमां यथा त्वच्चरणां भोजे यदि स्यादनपायिनी वन्दे नन्दव्रजस्त्रीणां पादरेणुमभीक्ष्णशा यासां हरिकथोद्गीतम् पुनादिभुवनत्रयम् कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृते स्वभावान् करोमि यद्दिल् सकलं परस्मै नारायणायेति समर्पयामि सर्वं नारायणायेति समर्पयामि पङ്കജങ്ങള്‍ വിടർന്നു നിൽക്കുമേറെ സുന്ദരമാം കുളം പലവിധങ്ങളമാഗ്രഹത്തോടെ എത്തിയന്നു ഗജേന്ദ്രനും പങ്കജങ്ങൾ വിടർന്നു നിൽക്കുമ ഏറെ സുന്ദരമാം കുളം പലവിധങ്ങളമാഗ്രഹത്തോടെ എത്തിയന്നു ഗജേന്ദ്രനും പലതരത്തിലമാനകൾ അവ ഒപ്പമെത്തി സരിത്തടേ പങ്കജാക്ഷപദാരവിന്ദമതോർത്തതില്ലവരൊട്ടുമേ എത്രയും പരിശുദ്ധമായിടും വെള്ളമുള്ള കുളത്തിലായി ഏറിടും ശുഭചിന്തയാൽ കരിമെല്ലെ മെല്ലെ ഇറങ്ങിനാൻ തുമ്പിയാൽ ജലം കോരിനാനവരും വേണ്ട പോലെ കുടിച്ചിനാൻ തുമ്പമൊക്കവെ തീർന്ന പോലവെ ക്രീഡ ചെയ്തിരുന്നു സാമ്പ്രതം അതിനു ഇടയിലായി വാണിടുന്നൊരു ഗാഹവും കൊടും ഭീകരൻ ആന തന്നുടെ കാലിലായി പിടികിട്ടുവാനത നോക്കിനാൻ മുതല വന്നു കടിച്ചു കാലിലായി വേദനിച്ചു ഗജേന്ദ്രനും മൂകമായി കരഞ്ഞു കൂട്ടുക വ്യക്ഷരേകുവതെങ്ങനെ എത്രയും ബലമുള്ളവർ അവരെങ്കിലും കഴിയാതെയായി ഏറെ ദുഃഖമുണർന്നു കുഞ്ചരനാഥനേറെ തളർന്നുപോ ഏകരക്ഷകനായ ഈശ്വരൻ ഒന്നു മാത്രം അതെന്നതും ഏകിടും അവൻ ദുഃഖമോചനം എന്നതോർത്തിരുവാനയും പൂർവജന്മകൃതങ്ങളാകുമ പുണ്യകർമ്മമതൊന്നിനാൽ പൂജ ചെയ്വതിനുള്ള മന്ത്രശതങ്ങളുള്ളിലായി വന്നുപോ പൂർണനാകുമ ദേവനെ കരിസന്ധതം ഹൃതിയോർക്കവേ പൂക്കളൊത്തു സമർച്ചനക്കഥവേദവാണിയുണർന്നുപോ അഖിലലോകഗുരോ നമോസ്തുതേ അഖില ദുഃഖവും തീർക്കണേ ആന തന്നുടെ പാപജീവിതം തീർക്കണേ കരുണാംബുധേ നിർഗുണ
ഭഗവാൻ നമസ്തേ നാരായണ അഖില ഗുരോ ഭഗവാൻ നമസ്തേ നാരായണ അഖില ഗുരോ ഭഗവാൻ നമസ്തേ നാരായണ അഖില ഗുരോ ഭഗവാൻ നമസ്തേ മുതല തന്റെ കഴുത്തിലേക്കഥ ചക്രമേതു ജനാർദ്ദനൻ മുക്തനായി ഗജേന്ദ്രനും കരിമുന്നിലായി കരിമിന്നിനാൻ കരിയ തന്റെ കരങ്ങളാൽ കരയേറ്റി കാർമുകിൽ വർണ്ണനും കരിയ വേക്ഷണം മാറിനാനതാരിയതായി വിളങ്ങിനാൻ ഭക്തിയോടെ വിളിക്കുകിൽ ദൃഢമെത്തിടും ഹരി നിശ്ചയം ഭക്തി നേടുവതിന്നു നിത്യവും കൃഷ്ണപാദമതോർക്കുവിൻ ഭക്തിയോടെ വിളിക്കുകിൽ ദൃഢമെത്തിടും ഹരി നിശ്ചയം ഭക്തി നേടുവതിന്നു നിത്യവും കൃഷ്ണപാദമതോർക്കുവിൻ മധുര മധുരമ കൃഷ്ണലീലകൾ നിത്യവും ഹൃദിയോർക്കുക മാനവാധവ മാനസത്തിലെ മാധവൻ കടിയാടിടും മധുര മധുരമ കൃഷ്ണലീലകൾ നിത്യവും ഹൃദിയോർക്കുവിൻ മാനവാധവ മാനസത്തിലെ മാധവൻ കടിയാടിടും കൃഷ്ണ കൃഷ്ണ മഹാപ്രഭു ഹരി കൃഷ്ണ കൃഷ്ണ മഹാപ്രഭോ കൃഷ്ണ കൃഷ്ണ മഹാപ്രഭു ഹരി കൃഷ്ണ കൃഷ്ണ മഹാപ്രഭോ കൃഷ്ണ കൃഷ്ണ മഹാപ്രഭോ ഹരി കൃഷ്ണ കൃഷ്ണ മഹാപ്രഭോ കൃഷ്ണ കൃഷ്ണ മഹാപ്രഭോ ഹരി കൃഷ്ണ കൃഷ്ണ മഹാപ്രഭോ പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി ഗുരുവായൂരമരുന്ന ഹരി തന്റെ നാമം ഒരു നേരമെങ്കിലും നാവിന്മേൽ വന്നാൽ ഗുരുവായൂരമരുന്ന ഹരി തന്റെ നാമം ഒരു നേരമെങ്കിലും നാവിന്മേൽ വന്നാൽ നരജീവിത ദുഃഖങ്ങൾ കറുതിയായി മാറും കരുണാകരരൂപം ഹൃദി നിറവായി മിന്നും ഗോവിന്ദ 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 കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപാല കൃഷ്ണ വരുവുന്നു വൈകുണ്ഠ മൂർത്തിയാം ദേവൻ മരുദാലയപുരി തന്നിൽ മഞ്ഞാടയും ചാർത്തി കരമതിൽ കാഞ്ചന വളകളും ചേർത്തു കരയുന്ന ഭക്തനു കാരുണ്യമേകാൻ ഗോവിന്ദ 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 കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപാല കൃഷ്ണ പരമതിൻ പ്രഭുവെന്നു വിളിച്ചാലും കേൾക്കും അമരപ്രഭുവെന്നു ഓർത്താലും കാക്കും കരിനീല കണ്ണീല കുസൃതി ചിരി ചാർത്തി വരമേകാനോടിയണയുന്നു നിത്യം ഗോവിന്ദ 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 കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപാല കൃഷ്ണ നാരായണ നാമത്തെ രസനയിൽ ചേർക്കൂ നാരായണ ലീലകൾ രസസിന്ധുവിൽ മുങ്ങു നാരായണ രൂപത്തെ ഉള്ളത്തിലോർക്കൂ നാര
நாராயண பாதத்தில் பூஜாமலராகு கோவிந்த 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 கிருஷ்ணா கோவிந்த கோவிந்த கோபால கிருஷ்ணா கரமது கண்ணன்கு சங்கீதமாக்கு வரையது ஸ்ரீ கிருஷ்ண சித்திரங்களாக்கு கரதோஷத்தோடைய திருநாமம் பாடு கருதலாய் வருமென்று முரஹரி சத்யம் கோவிந்த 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 கிருஷ்ணா கோவிந்த கோவிந்த கோபால கிருஷ்ணா மரணத்தில் போலுமே பதராதே நிற்கான் கருணாப்தி கனிவேகுக ஞங்கள் பூநித்யம் வரணேயன் ஜீவித துக்கங்கள் தீர்த்தான் தரணே நின் வர தீர்த்தம் குருவாயூரப்பா கோவிந்த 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 கிருஷ்ணா கோவிந்த கோவிந்த கோபால கிருஷ்ணா குருவாயூரமருந்த ஹரி தந்தே நாமம் ஒரு நேரமெங்கிலும் நாவின்மேல் வந்தால் குருவாயூரமருந்த ஹரி தந்தே நாமம் ஒரு நேரமெங்கிலும் நாவின்மேல் வந்தால் நரஜீவித துக்கங்கள் கருதியாய் மாறும் கருணாகர ரூபம் கிருதி நிறவாயே மின்னும் கோவிந்த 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 கிருஷ்ணா கோவிந்த கோவிந்த கோபால கிருஷ்ணா கோவிந்த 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 கிருஷ்ணா கோவிந்த கோவிந்த கோபால கிருஷ்ணா ஹரி கோவிந்த கிருஷ்ணா ஹரி கோபால கிருஷ்ணா ஹரி கோவிந்த கிருஷ்ணா ஹரி கோபால கிருஷ்ணா சர்வத்ர கோவிந்த நாம சங்கீர்த்தனம் கோவிந்த கோவிந்தா நம பார்வதி பதயே ஹர மகாதேவா ஜானகி காந்த ஸ்மரணம் ஜெய ஜெய ராம ராம கோபிகா ஜீவன ஸ்மரணம் கோவிந்த கோவிந்தா சர்வத்ர கோவிந்த நாம சங்கீர்த்தனம் குருக்கிரமசரிதம் ஸ்ரோதாமகமோச்சனம் ஸ்ரீமத் பாகவதம் நம்மளை ஓர்மிப்பிக்கணும் நம்மளை எல்லா தரத்திலுள்ள பாபங்களையும் தீர்ந்ன் மனசினே சுத்தமாக்கான் ஜீவிதம் தன்யமாக்கான் ஜென்மம் புண்ணியம் நிறஞ்சதாக்கான் ആ ഗുരുക്രമൻ്റെ ഭഗവാന്റെ കഥകൾ കേൾക്കൂ. അങ്ങനെയുള്ള ഭഗവാന്റെ അതിരസകരമായിരിക്കുന്ന അത്യന്തം അത്ഭുതകരമായിരിക്കുന്ന ലീലകൾ ഭാഗവതത്തിൽ ഉടനീളം കാണാൻ സാധിക്കും. അതിൽ തന്നെ അഷ്ടമസ്കന്ധം അവതാരലീലകളുടെ ആ പൂർണ്ണത നിറഞ്ഞ സ്കന്ധമാണ് എന്ന് പറയാം. എത്രയെത്ര അവതാരങ്ങളാണ് ഇതിൽ ശിശുബ്രഹ്മശ്രീ പരീക്ഷിതനെ കേൾപ്പിക്കുന്നത്. അവതാരാഹ്യസംഖ്യേയ എന്ന് പറയുന്നുണ്ട്. നിരവധി അവതാരങ്ങളുണ്ട്, അല്ലെങ്കിൽ ലോകത്തിലെല്ലാം ഭഗവാന്റെ അവതാരങ്ങൾ തന്നെ. അതിൽ തന്നെ പ്രധാനപ്പെട്ട അവതാരങ്ങളെ വിസ്തരിച്ചും ചിലതൊക്കെ ചുരുക്കിയും പരീക്ഷത്തിൻ്റെ ഉള്ളിലേക്ക്, പരീക്ഷീണനായിരിക്കുന്ന പരീക്ഷത്തിൻ്റെ ഉള്ളിലേക്ക് പുണ്യം നിറഞ്ഞ ആ കഥകളെ പറഞ്ഞു കൊടുക്കുകയാണ് ശ്രീ ശിവബ്രഹ്മശ്രീ. പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും കഥകൾ ചുരുക്കി പറയുക, അതിനുശേഷം ശ്രോതാവിൻ്റെ താല്പര്യമനുസരിച്ച് അതിനെ വിസ്തരിച്ച് പറയുക. ഇങ്ങനെയാണ് കഥകളുടെ ഒരു രീതി, കഥാകഥനം ശ്രീ ശിവബ്രഹ്മശ്രീ മുമ്പോട്ട് കൊണ്ടുപോണത്. അതേ രീതിയിൽ തന്നെയാണ് ശൗനകാതൃ ശീശ്വരന്മാരുടെ മുമ്പിൽ ഉഗ്രശ്രവസ് എന്ന സൂതൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഷ്ടമസ്കന്ധം മന്വന്തരം എന്ന ഭാഗവത ലക്ഷണത്തെ
കാണിക്കുന്നു ആറാമത്തെ ലക്ഷണമാണ് മന്നുന്തരം ഇതിൽ നിരവധി നിരവധി അവതാരങ്ങളെ പറയുന്നു അതിൽ തന്നെ ഭഗവാൻ കരിയെ രക്ഷിക്കാൻ ഹരിയായി അവതരിച്ചത് അമരന്മാരുടെ ആമയത്തെ ഇല്ലാതെയാക്കാൻ ആമയായി അവതരിച്ചത് ധന്വന്തരിയായി അവതരിച്ചത് മോഹിനിയായി അവതരിച്ചത് വാമനനായി അവതരിച്ചത് മത്സ്യമായി അവതരിച്ചത് ഒക്കെ വളരെ വിശേഷമായിട്ട് അതിൽ കേൾക്കാൻ സാധിക്കും ആറാമത്തെ ലക്ഷണമായി മന്നുന്തരം പറയുമ്പോൾ ആറവതാരങ്ങളെ പ്രത്യേകമായിട്ട് പറഞ്ഞ് നിരവധി നിരവധി അവതാരങ്ങളെ സൂചിപ്പിച്ചു ആദ്യം പറഞ്ഞു സ്വയംഭൂമനുവിൻ്റെ വംശത്തെക്കുറിച്ച് പറയാനായിട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് അഷ്ടമസ്കന്ധം ആരംഭിക്കുന്നത് സ്വയംഭൂമനുവിൻ്റെ വംശത്തെ വിസ്തരിച്ചു പറഞ്ഞു ഇവിടെ വെച്ചാണല്ലോ ഈ മനുഷ്യർ തമ്മിലുള്ള വപുസ്സും തമ്മിലുള്ള ബന്ധം കൊണ്ട് സന്താനങ്ങളുണ്ടായത് അതിൽ തന്നെ ആ ഭഗവാൻ എന്തൊക്കെ ലീലകളാണ് ആടിയത് എന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇതാ പറയുന്നു സാക്ഷാൽ സ്വയംഭൂമനു സുനന്ദാ നദിയുടെ തീരത്ത് വർഷശതം പതൈകേന ഭൂവം സ്പൃശൻ 100 വർഷക്കാലം ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തപസ് ചെയ്യാനായിട്ട് ആരംഭിച്ചു മനു പറയുന്നു ഏന ചേതയതേ വിശ്വം ചേതയതേ നയം യോ ജാഗർത്തിശയാനേസ്മിന്നായം തം വേദവേദസാ ആത്മാവാസ്യമിതം വിശ്വം ഈശാവാസ്യമിതം എന്ന് പറയുന്നത് പോലെ മനു പറയുന്നു ആത്മാവാസ്യമിതം വിശ്വം എല്ലാം ഭഗവാന്റേത് മാത്രമാണ് അതുകൊണ്ട് തന്നെ നാം ഒരാളിൽ നിന്നും ധനം അപഹരിക്കരുത് ഭഗവാൻ തരുന്നത് കൊണ്ട് സന്തോഷിക്കണം എന്നൊക്കെ തൻ്റെ സ്തുതിയിലൂടെയും ലോകത്തിനെ ഉദ്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു സ്വയംഭൂമനും ഈ സന്ദർഭത്തിലാണ് ചില രാക്ഷസന്മാരും അതേപോലെ അസുരന്മാരും ഒക്കെ ഇദ്ദേഹത്തെ പിടിച്ചു തിന്നാനായിട്ട് വരുന്നത് അവിടെ സാക്ഷാൽ ഭഗവാൻ യജ്ഞൻ എന്ന പേരിൽ അവതരിച്ച് ആ സ്വയംഭൂമിനെ രക്ഷപ്പെടുത്തി എന്നാണ് ഓരോ മന്നുന്തരത്തിലും മനു അതേപോലെ മനുപുത്രന്മാര് ദേവേന്ദ്രൻ അതേപോലെ ഭഗവാന്റെ ഒരു അവതാരം സപ്തർഷിമാര് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സ്വയംഭൂമനുവിന്റെ പുത്രന്മാര് ഉദ്ധാനപാദൻ പ്രിയവ്രതൻ തുടങ്ങിയവര് യാമൻ തുടങ്ങിയവരാണ് ആ മന്നുന്തരത്തിലെ ദേവന്മാര് ഭഗവാന്റെ അവതാരമായ യജ്ഞൻ തന്നെയാണ് ഈ മന്നുന്തരത്തിൽ ഇന്ദ്രനായിട്ട് ദേവലോകത്തെ ഭരിക്കുന്നത് അതുകൊണ്ട് തന്നെ യജ്ഞനാണ് സ്വയംഭൂമന്നുന്തരത്തിലെ അവതാരം അത്രി മരീചി തുടങ്ങിയവരാണ് സപ്തർഷികള് എന്ന് പറഞ്ഞു എങ്ങനെയാ ഈ യജ്ഞൻ ആയിട്ട് ഭഗവാൻ അവതരിച്ചത് ആകൂതിയുടെയും ഋജുപ്രജാപതിയുടെയും പുത്രനായി ഭഗവാൻ അവതരിച്ചപ്പോ സ്വയംഭൂമനു നേരത്തെ പറഞ്ഞത് അനുസരിച്ച് പുത്രികാധർമ്മം അനുസരിച്ച് ആ ഉണ്ണിയെ പ്രസൂതിയുടെ പിതാവ് കൂടിയായിട്ടുള്ള മനുവിന് തിരിച്ചു കൊടുത്തു അങ്ങനെ മനുവിൻ്റെ ആ സംരക്ഷണയിൽ അല്ലെങ്കിൽ ഭഗവാന്റെ സംരക്ഷണയിൽ മനു വേണ്ട പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി രണ്ടാമത്തെ മന്നുന്തരം സ്വാരോചിഷമന്നുന്തരം എന്ന് അറിയപ്പെടുന്നു ഇവിടെ ഇന്ദ്രന്റെ പേര് രോചനൻ എന്നാണ് ഈ സന്ദർഭത്തിലാണ് ഭഗവാൻ വേദശിരസിന്റെയും തുഷിതയുടെയും പുത്രനായി വിഭു എന്ന പേരിൽ അവതരിച്ചത് മൂന്നാമത്തെ മന്നുന്തരം ഉത്തമ മന്നുന്തരമാണ് പ്രിയവ്രതന്റെ 3 മക്കളാണ് പിന്നീട് 3, 4, 5 എന്നീ മന്നുന്തരങ്ങളുടെ അധിപന്മാരായി മാറിയത് ഉത്തമ മന്നുന്തരം താമസ മന്നുന്തരം രൈവത മന്നുന്തരം ഉത്തമ മന്നുന്തരത്തില് ദേവന്മാര് സത്യൻ വേദശ്രുതൻ തുടങ്ങിയവരാണ് സത്യജിത്ത് എന്നാണ് ദേവേന്ദ്രന്റെ പേര് സാക്ഷാൽ ഭഗവാൻ ധർമ്മപ്രജാപതിയുടെയും സൂനൃതയുടെയും പുത്രനായി സത്യസേനൻ എന്ന പേരിൽ അവതരിച്ചു ഇങ്ങനെ അവതാരങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോ താമസ മന്നുന്തരത്തിൽ തൃഷിഖൻ എന്ന ദേവേന്ദ്രൻ ജ്യോതിർധാമൻ തുടങ്ങിയവര് സപ്തർഷിമാര് ഭഗവാന്റെ അവതാരം ഹരി എന്നാണ് ഹരിമേധസിന്റെയും ഹരിണിയുടെയും പുത്രനായി ഭഗവാൻ ഹരി എന്ന പേരിൽ അവതരിച്ചു എന്ന് അവിടെ അങ്ങനെ സൂചിപ്പിച്ചു ആ ഹരിയായിട്ട് അവതരിച്ച ഭഗവാൻ അവിടെ ഒരു മുതലപ്പിടുത്തത്തിൽ പെട്ട് കഷ്ടപ്പെട്ട ഒരു കരിയെ ഒരു ആനയെ രക്ഷിച്ചു എന്നും പറഞ്ഞു ഹരിരിത്തി ആഹൃതോയേന ഗജേന്ദ്രോ മോചിതോ ഗ്രഹാൻ ആ ഗ്രാഹത്തിൽ നിന്ന് ആ മുതലയിൽ നിന്ന് ഗജേന്ദ്രനെ മോചിപ്പിച്ചു ഭഗവാൻ ഇത് കേട്ടപ്പോഴാണ് രാജാവ് പരീക്ഷിച്ച് പറയുന്നു ബാദരായണ അല്ലയോ ഹേ വ്യാസപുത്രനായിരിക്കുന്ന അല്ലയോ ശിശുബ്രഹ്മർഷേ ആ കഥ വിസ്തരിച്ച് കേൾക്കാൻ
താല്പര്യമുണ്ട്. കാരണം എന്താ, അവിടെ ഈ കഥ പുണ്യത്തെയും ധന്യതയെയും സ്വസ്തിയെയും ഒക്കെ നൽകുന്നതാണ്. അതുകൊണ്ട് ആ കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ട്. ഇത് പറഞ്ഞപ്പോഴാണ് മൂന്ന് അധ്യായങ്ങളെ കൊണ്ട് ഗജേന്ദ്രമോക്ഷം വർണ്ണിക്കുന്നത്. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന ആ പ്രാർത്ഥന, അത് കേട്ട് ഭഗവാൻ ഭൂരികാരുണ്യവേഗാൽ എത്തി ഗജേന്ദ്രനെ രക്ഷിച്ച കഥ. എപ്പോഴാണോ ഇത്തരത്തിൽ എല്ലാം മറന്നൊരു വിളിയുണ്ടാവുന്നത്, അപ്പോഴാണ് ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടാവുക, ഭഗവാൻ നമ്മളെ രക്ഷിക്കാനായിട്ട് ഓടിയെത്തുക. എല്ലാം മറന്നു വിളിക്കണം, അപ്പോഴേ ഭഗവാൻ ഓടിയെത്തുള്ളൂ. എല്ലാം മറക്കണമെങ്കിൽ എന്ത് വേണം, അത്രയും കഠിനമായിട്ടുള്ള ദുഃഖം ഉണ്ടാവണം. അപ്പൊ ദുഃഖമാണ് ഒരു പക്ഷേ ഭഗവാനെ വിളിക്കാൻ കാരണമാകുന്നത്. ആ ദുഃഖമാണ് ആ വിളിയിലൂടെ ഭഗവൽ ദർശനത്തിന് കാരണമാകുന്നത്. അതുകൊണ്ട് പലപ്പോഴും ദുഃഖമാണ് ഭഗവാനിലേക്ക് എത്താനുള്ള വഴി എന്ന് നമുക്ക് സാധാരണ രീതിയിലൊക്കെ ചിന്തിക്കാം. അതുകൊണ്ടാണ് പ്രഥമസ്കന്ധത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ കുതിദേവി നമ്മളോട് പറയുന്നു, അല്ലെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, വിപദ സന്തു നശ്വൽ തത്ര തത്ര ജഗദ്ഗുരു ഭവതോ ദർശനം യസ്യാൻ അപുനർഭവ ദർശനം. എനിക്ക് വിപത്തുക്കളെ തരൂ, എനിക്ക് ദുഃഖങ്ങളെ തരൂ, ആപത്തുകളെ തരൂ. കാരണം എന്താ, ആപത്ത് വരുമ്പോ ഭഗവാനെ വിളിക്കും. സമ്പത്തിന്റെ സൗഭാഗ്യത്തിൽ ആ സുഖശീതളുമേൽ ഇരിക്കുമ്പോ ചിലപ്പോ നമ്മൾ ഭഗവാനെ മറന്നുപോയി എന്ന് വരാം. അങ്ങനെ മറക്കാതിരിക്കണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം, നല്ല സാധന വേണം. അത് സുദാമാവിനെ പോലുള്ള അപൂർവം ആളുകൾക്ക് മാത്രം സാധിക്കുന്നതാണ്. എന്തെങ്കിലും അടി കിട്ടിയാലാണ് നമ്മൾ കരയുക, അല്ലേ? അല്ലാതെ നമ്മൾ കരയാറില്ല. സുദാമാവിന് ദുഃഖത്തിന്റെ ആ അടി കിട്ടുമ്പോൾ സുദാമാവ് കരഞ്ഞിട്ടുണ്ട്. ആനന്ദം കൊണ്ട് കണ്ണീര്, ആനന്ദ കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. എല്ലാം ഭഗവാനായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇതാണ് സുദാമാവിന്റെ പ്രത്യേകത. നമുക്കൊക്കെ സുഖമായിട്ടിരിക്കുമ്പോൾ ഭഗവാനെ ഓർമ്മ വരില്ല, ദുഃഖം വരുമ്പോൾ നമ്മൾ വേഗം ഭഗവാനെ വിളിക്കുന്നതിന് പകരം ആദ്യം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ജ്യോത്സ്യനെ പോയി കാണും. അപ്പൊ ജ്യോത്സ്യൻ പറയും, ഭഗവാനെ വിളിച്ചോളൂ, വ്യാഴത്തിന് ഒരു മൗഢ്യമുണ്ട്, അത് തീരാൻ ഒരു പാൽപായസം അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് അല്ലെങ്കിൽ മഹാദേവനൊരു പിൻവിളക്ക് ഒക്കെ കഴിച്ചോളാൻ പറയും. അപ്പൊ സ്മരണ വന്നു എന്നാണ്, സ്മരണയെ വേണ്ടു. ഭഗവാനെ ഒന്ന് ഓർത്താൽ മതി, നമ്മൾ ഓർത്തില്ലെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കാൻ ഭഗവാൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യും. ഈ ഗജേന്ദ്രന്റെ കഥയും നമ്മുടെ കഥ തന്നെയാണ് എന്ന് സജ്ജനങ്ങൾ പറയാറുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും വന്ന് ഇരിക്കുമ്പോ, ഇപ്പോഴത്തെ ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ നമ്മള് അടിച്ചു പൊളിക്കുക എന്നാണ് ഇപ്പോഴത്തെ ഭാഷ തന്നെ പറയുന്നത്. അടിച്ചു തകർക്കുക, ആ ഭാഷ തന്നെ ശരിയല്ല. ഒന്നും തകർക്കുന്നതല്ല ആനന്ദത്തെ നൽകുക, മറിച്ച് എല്ലാത്തിനെയും ആ ത്യജിക്കുന്നതാണ് ആനന്ദത്തെ നൽകുക എന്നുള്ളത് ഭാഗവതത്തിൽ ഓരോ സന്ദർഭത്തിലും പല പല കഥകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ തനിക്ക് രക്ഷയായിട്ടുള്ള തൻ്റെ കൂട്ടുകാരോ തൻ്റെ അധികാരമോ തൻ്റെ ശക്തിയോ ഒന്നും തൻ്റെ രക്ഷയ്ക്കായിട്ടില്ല എന്നും ഭഗവാനിലുള്ള ഭക്തി മാത്രമാണ് തനിക്ക് രക്ഷയെന്നും തോന്നുന്ന ഒരവസ്ഥ, അതിലേക്ക് ഗജേന്ദ്രൻ എത്തി. അത് എപ്പോഴാണ്ടായത്, തൻ്റെ കൂട്ടാനകളോടുകൂടി, പിടിയാനകളോടുകൂടി, കുട്ടിയാനകളോടുകൂടി ആ ഋതുമത്ത എന്ന കുബേരന്റെ ഉദ്യാനത്തിൽ പാൽക്കടലിന്റെ മധ്യത്തിൽ ത്രികൂടപർവ്വതത്തിന്റെ താഴെയായി ക്ഷീരോദയനാവൃത ശ്രീമാൻ യോജനായുധമുക്ഷിത ഐതം യോജന 10,000 യോജന വിസ്താരമുള്ള അവിടെ ആ തകർത്ത് ഇങ്ങനെ ജീവിക്കുകയാണ് ഗജേന്ദ്രൻ. പട്ടേരിപ്പാട് പറയുന്നുണ്ട്, ഭക്താനാം പുത്രനോത്കർഷലാഭ, അവിടുത്തെ ഭക്തന്മാർക്ക് ഭഗവാനെ എവിടെ ചെന്നാലും കേമത്താണ്. അതുകൊണ്ടാണ് ഗജേന്ദ്രൻ ഇത്ര കേമനായത് എന്നാണ്. അതുകൊണ്ടാണ് ഗജേന്ദ്രൻ എന്ന പേര് തന്നെ വന്നത്. സാധാരണ മൃഗേന്ദ്രൻ എന്നാണ് സിംഹത്തിനെ വിളിക്കുക, സിംഹമാണ് കാട്ടിലെ രാജാവ്. ഇവിടെ കാട്ടിൽ ഈ ഗജേന്ദ്രൻ അങ്ങനെ കടന്നു വരുമ്പോ തന്നെ എല്ലാവരും പേടിച്ച് യൽഗന്ധമാത്രാധരയോ ഗജേന്ദ്ര വ്യാഘ്രാതയോ വ്യാള മൃഗാസഖഡ്ഗ മഹോഗര മഹോരഗാശ്ചാപി ഭയാദ്രവന്തി സഗൗരകൃഷ്ണാശരഭാശ്ചമര്യ. ഈ വലിയ വലിയ ഹിംസ്ര ജന്തുക്കൾ പോലും അവിടുന്ന് മാറിപ്പോകും. കാരണം എന്താ, ഈ ഗജേന്ദ്രന്റെ ആ ഗന്ധം കിട്ടിയാൽ മാത്രം മതി എന്നാണ്, അപ്പോഴേക്കും പേടിക്കും. അതേപോലെ വലിയ വലിയ വിഷപ്പാമ്പുകള് അവരൊക്കെ വാലി ചുരുട്ടി മാറിയിരിക്കുന്നു. ഗജേന്ദ്രൻ ആ ദിവ്യമായ ഉദ്യാനത്തിലൂടെ ഇങ്ങനെ തകർത്തെറിഞ്ഞ് നടക്കുന്നു. വല്ലാതെ ദാഹിച്ചപ്പോ ഒരു
സരസിന്റെ അടുത്തേക്ക് പോവുകയാണ്. എവിടുന്നോ തണുത്ത കാറ്റ് അടിക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലായി ഇവിടെ എവിടെയോ നല്ല തണുത്ത വെള്ളമുണ്ട്, വെള്ളം കുടിക്കാൻ പോവാ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അങ്ങനെ നടന്ന് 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 മനോഹരമായിട്ടുള്ള ഒരു പൊയ്ക, നിറയെ താമരപ്പൂക്കൾ നിറഞ്ഞ പൊയ്ക. ഇങ്ങനെ സൗഭാഗ്യങ്ങൾ ഒരുപാട് നമുക്ക് ജീവിതത്തിലും ഈ ജീവിതമാകുന്ന സരസിലും നമുക്ക് കിട്ടിയെന്ന് വരാം. അങ്ങനെയുള്ള സൗഭാഗ്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ആ കിട്ടുന്ന സൗഭാഗ്യങ്ങളെ ഭഗവാന്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് വേണ്ടത് എന്ന് തിരിച്ചറിവില്ലാതെ അവനവന്റെ സുഖത്തിനും നേരത്തെ പറഞ്ഞതുപോലെ അടിച്ചു പൊളിക്കാനും ഉപയോഗിക്കുമ്പോൾ അവിടെ ദുഃഖത്തിന്റെ ദുരിതത്തിന്റെ മുതലപ്പിടുത്തമുണ്ടാവും. അത് ചിലപ്പോൾ രോഗങ്ങളുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ ധനനാശത്തിന്റെ രൂപത്തിലാവാം, അല്ലെങ്കിൽ അധികാര നഷ്ടത്തിന്റെ രൂപത്തിലാവാം. ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇത്തരം മുതലപ്പിടുത്തങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ ഇവിടെയും അത് ഈ ഗജേന്ദ്രനും കൂട്ടുകാരൊക്കെ കൂടി താമരപ്പൂക്കൾ ഭഗവാനെ സമർപ്പിക്കാനുള്ള താമരപ്പൂക്കൾ, അതിന് പകരമായിട്ട് ആ താമരപ്പൂക്കളെ കൊണ്ട് അവിടെ അത് മുഴുവൻ വലിച്ച് തകർത്ത് എറിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ കുളിക്കുകയും കളിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ചീറ്റിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗജേന്ദ്രന് മനസ്സിലായി തൻ്റെ കാലിൽ ആരോ പിടിച്ചിരിക്കുന്നു. ധൃണീകരേണു കളഭാംശ്ച ദുർമദോ നാദിഷ്ടകൃക്ഷം കൃപണോജമായ തം തത്ര കശ്ചിൻ നൃപ ദൈവ ചോദിതോ ഗ്രാഹോ ബലീയാംശ്ചരണേ രുഷാഗ്രഹീൻ. ആ ആനയുടെ കാലിൽ വന്ന് പിടിച്ചു. ഭക്തന്റെ കാലിൽ പിടിച്ചാൽ ഭഗവാന്റെ കാലിൽ പിടിക്കുന്നതിനേക്കാൾ വേഗം ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്ന് കാണിക്കുകയാണോ? ഏതായാലും ഭക്തന്റെ കാലിലും ഉറക്കെ പിടിച്ചു. ഗജേന്ദ്രൻ സ്വയമേവ ആ പിടിപിടിക്കാനായിട്ട് നോക്കി, സാധിക്കുന്നില്ല. എത്രയോ തവണ നോക്കിയിട്ടും സാധിക്കുന്നില്ല. തൻ്റെ കൂട്ടുകാര്, തൻ്റെ ഒപ്പമുള്ളവരെ, പിടിയാനകള്, കുട്ടിയാനകള് ഒക്കെ വന്ന് നോക്കിയിട്ടും തന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കുന്നില്ല. തൻ്റെ ശക്തിക്ക് സാധിക്കുന്നില്ല എന്നല്ല, തൻ്റെ കൂട്ടുകാരുടെ ശക്തിക്കും ആർക്കും ഈ മുതലപ്പിടുത്തത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കുന്നില്ല. നമുക്കൊരു പക്ഷേ ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ വരുമ്പോഴാവും ഭഗവാനെ ഓർമ്മ വരിക. എല്ലാ സൗഭാഗ്യങ്ങളുടെ നടുവിലിരിക്കുമ്പോഴും മറന്നുപോയ ഭഗവാനെ എന്തോ ഒരു രോഗം വന്ന് അത് മാറാരോഗമാണെന്നും അറിയിക്കേണ്ടവരെ മുഴുവൻ അറിയിച്ചോളാൻ പറയുമ്പോഴാണ് അറിയിക്കേണ്ടവൻ ആ ഭഗവാനാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവുന്നത്. അപ്പോ ഉറക്കെ വിളിക്കുന്നു, എവിടെ വിളി പൊങ്ങുന്നിതവിടെ ഭഗവാൻ വരും. എല്ലാം മറന്നു വിളിക്കുവിൻ ഭക്തരെ, കരളുരുകി ഒന്നു വിളിച്ചെങ്കിലും പുരാൻ കൈവെടിഞ്ഞിട്ടില്ല ഇന്നോളമാരെയും എന്ന് കാണിക്കുന്ന തരത്തിൽ ആ ഗജേന്ദ്രൻ ഇപ്പതാ ഉറക്കെ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരും അവിടുത്തെ പതുക്കെ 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 പോയി. നമ്മളും അതെ, ഒരു പക്ഷേ രോഗശൈലിയിൽ കിടക്കുമ്പോൾ, ആ ഐ സി യുയിൽ കിടക്കുമ്പോൾ, ഐ സി യു ആണ് അല്ലേ, ഞാൻ നിന്നെ കാണുന്നു. ആരെ കാണുന്നു? ഭഗവാനെ കാണുന്നു. ആ ഭഗവാനെ കാണുമ്പോൾ ഉറക്കെ വിളിക്കും. എല്ലാവരും പോയി, വളരെ അടുത്ത ആളുകൾ പുറത്ത് കാത്തിരിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴോ അവരും പോയി തുടങ്ങി. എന്തിനാ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കണത്, ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ട, അപ്പോളും എന്നും പറഞ്ഞ് ആരെങ്കിലും സ്നേഹത്തോടുകൂടി പറഞ്ഞ് അവരെയും കൂടി പറഞ്ഞയക്കും. അങ്ങനെ ആ ഐ സി യുടെ അകത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ ഭഗവാനെ വിളിക്കുമ്പോൾ എവിടെ നിന്നോ ഭഗവാന്റെ കാരുണ്യം, അത് ഒരു പക്ഷേ ഡോക്ടറുടെ കൈപുണ്യമായിട്ട് വരണതാവാം, ഭഗവാന്റെ കാരുണ്യം ആ കൈപുണ്യത്തിന്റെ രൂപത്തിൽ വന്ന് നമ്മളെ രക്ഷിക്കുമ്പോൾ നമ്മൾ അപ്പോഴും മനസ്സിലാക്കണം, ഇതൊന്നും നമ്മുടെ നൈപുണ്യമല്ല, നമ്മുടെ കഴിവല്ല, ഭഗവാന്റെ കനിവിന്റെ കനിവാണ് എന്ന് എപ്പോൾ തിരിച്ചറിയണോ അപ്പോഴാണ് ഭഗവാന്റെ അവതാരം നമ്മുടെ മുമ്പിൽ ഉണ്ടാവുക. ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓം നമോ ഭഗവതേ തസ്മൈ യതേതച്ചിദാത്മകം പുരുഷായ ആദിബീജായ പരേശായ ഭീമഹി യസ്മിന്നിതം യതശ്ചേദം യേനേദം യൈദം സ്വയം യോസ്മാൽ പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയം ഭുവം. ഗംഭീരമായിട്ട് വേദതുല്യമായിരിക്കുന്ന സ്തോത്രങ്ങളെ കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. യഥാ നടസ്യാഗതിഭിർവിചേഷ്ടതോ ദുരത്യാനുക്രമണ സമാപതു ദിദൃക്ഷയോ യസ്യ പദം സുമംഗളം. ആ പദാരവിന്ദങ്ങളെ മാത്രം വിചാരിച്ച് ഭഗവാനെ വിളിച്ച് ഇങ്ങനെ കാണുന്ന ആളുകൾക്ക്, കേൾക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ആനയുടെ ചിഹ്നം വിളിയായിട്ട് മാത്രമേ തോന്നിയുള്ളൂ. പക്ഷേ ഈ ചിഹ്നം വിളി ഭഗവാനിലേക്ക് എത്താനുള്ള ആനയുടെ വല്ലാത്ത അദമ്യമായ ആഗ്രഹമായിരുന്നു.
ഇത് ഭഗവാൻ തന്നെയാണ് മനസ്സിലായി തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേ അനന്ത ശക്തയേ അരൂപായ ഒരു രൂപായ നമാശ്ചര്യ കർമ്മണേ നമ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച അവിടുന്ന് തന്നെയാണ് ഇതൊക്കെ ശാന്തനായും ഘോരനായും മൂഢനായും ഒക്കെ പല പല രൂപത്തിൽ അവിടുത്തെ ഓരോരുത്തരും അവർ ആ കാണുന്ന ആളുടെ സ്വഭാവം അനുസരിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ അടിയനിതാവിനെ നമസ്കരിക്കുന്നു, രക്ഷിക്കണേ പറഞ്ഞു. ഈ മൃഗശരീരത്തിൽ നിന്നുള്ളൊരു രക്ഷയല്ല ഞാൻ, ഈ മുതലയിൽ നിന്നുള്ള രക്ഷയല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് അകത്തും പുറത്തും അജ്ഞാനം മാത്രം നിറഞ്ഞിരിക്കുന്ന ഈ മൃഗശരീരത്തിൽ നിന്ന്, ഇതിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. ജിജീവിഷേ ഭഗവാനെ വീണ് നമസ്കരിച്ചപ്പോ ആ കൈകളിലുള്ള താമരപ്പൂക്കളെ കൊണ്ട് മനസ്സുകൊണ്ടേ നമസ്കരിക്കാൻ സാധിക്കുന്നുള്ളൂ. വെള്ളത്തിലേക്ക് ആഴ്ന്ന് ആഴ്ന്ന് ആഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആണ്ടു പോകുന്നതിനിടയിൽ ആ ഭഗവാന്റെ സ്വരൂപം എന്താ സ്വരൂപം? നിർവികാര സ്വരൂപനാണ് ഭഗവാൻ. വികാരങ്ങളില്ലാത്ത ആ നിർഗുണ പരബ്രഹ്മ സ്വരൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സഗുണോപാസനയും നിർഗുണോപാസനയും ഒരുമിച്ച് അവിടെ കാണാനായിട്ട് സാധിച്ചു എന്നൊക്കെയാണ് ഭക്തന്മാർ പറയണത്. ഏതായാലും ഭഗവാനെ വിളിച്ച് ഉള്ളു ചുട്ടിങ്ങനെ വിളിച്ചപ്പോൾ മുതലയോ മുതല പിടിവിടണില്ല, എത്രയായാലും താഴേക്ക് താഴേക്ക് വലിക്കുക. കാരണം എന്താ, ഇങ്ങനെ താഴേക്ക് വലിക്കുമ്പോൾ അവിടെ ഭക്തന്റെ വിളി ഉയർന്നുയർന്നു പൊന്തുമ്പോൾ ഭഗവാൻ വന്ന് ആ ഭക്തനെ കൈപിടിച്ചുയർത്തുമ്പോൾ താൻ കൂടി ആ ഭക്തനോടൊപ്പം ഭഗവാനിലേക്ക് എത്തിച്ചേരും എന്നുള്ള ചിന്തയിൽ അവിടുന്ന് ഇതാ കടിച്ചു ഒലിച്ചു. ആ പിങ്കാലിന്മേൽ കടിച്ച മുതല പിടിവിടാതെ എത്ര കാലം, നിരവധി നിരവധി വർഷക്കാലം അങ്ങനെ വലിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ആ താഴ്ന്ന് താഴ്ന്ന് അവസാനം തുമ്പിയുടെ ഒരറ്റം മാത്രമേ ഉള്ളൂ. ആ തുമ്പിയിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു താമരപ്പൂവ് തൻ്റെ ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ ഓടിയപ്പോൾ താൻ അത് ഭഗവാനുള്ള സമർത്ഥനയ്ക്കുള്ള താമരപ്പൂവാണെന്ന് കരുതാതെ ജീവിത സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി, ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി അതിനെ ഉപയോഗിച്ചു. ഇപ്പൊ തൻ്റെ കയ്യിൽ ഇതാ അവസാനം ബാക്കി വന്നിരിക്കുന്ന ഈ താമരപ്പൂവ്, തൻ്റെ മനസ്സാകുന്ന ഈ താമരപ്പൂവ്, ഭഗവാന്റെ പാദമാകുന്ന താമരപ്പൂവിലേക്ക് സമർച്ചന ചെയ്യാൻ മോഹിച്ചു കൊണ്ടിരിക്കുന്ന ഗജേന്ദ്രൻ, ആ ഗജേന്ദ്രന്റെ മുമ്പിൽ ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധ ലിംഗഭിതാഭിമാന ബ്രഹ്മരുദ്രാദിദേവന്മാരൊന്നും ഈ നിർഗുണ ബ്രഹ്മത്തെ പ്രാർത്ഥിക്കണ കണ്ടപ്പോ അവരാരും വന്നില്ല. അപ്പോഴാണ് ആ പരബ്രഹ്മമൂർത്തി ഹരിയായി ഹരിമേധസിന്റെയും ഹരിണിയുടെയും പുത്രഭാവത്തിൽ അവിടെ ഏതാ അവതരിച്ചു. ചക്രപാണി പാണിസ്പർശാൽ നക്രപാശം പൊട്ടി അഴകുന്ന നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവാന്റെ കയ്യിലുള്ള ചക്രം ആദ്യം തന്നെ മുതലയുടെ കഴുത്തറുത്തു. ആ മുതലയിൽ നിന്ന് ചുടുചോര ആ സരസ് മുഴുവൻ നിറഞ്ഞു. ആ അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞ് വിജേന്ദ്രന്റെ കയ്യിൽ പിടിച്ച് ആ താമരപ്പൂവും കൂടി സ്വീകരിച്ചു. താമരപ്പൂവ് ഭഗവാനെ സമർപ്പിക്കാൻ മോഹിച്ചിരിക്കുന്ന നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് ആ പതിനാല് അക്ഷരങ്ങളിലൂടെ പതിനാല് ലോകത്തിൻ്റെയും നാഥനായ ഭഗവാനെ വിളിച്ചു കരഞ്ഞപ്പോ കൈപിടിച്ചിങ്ങോട് ഉയർത്തി കൊണ്ടുവന്നു എന്നാണ്. ഗജേന്ദ്രോ ഭഗവൽ സ്പർശാൽ വിമുക്തോ അജ്ഞാന ബന്ധനാൽ പ്രാപ്തോ ഭഗവതോ രൂപം പീതവാസാശ്ചതുർഭുജ. മഞ്ഞപ്പെട്ട് ചുറ്റി നാല് തൃക്കൈകളിൽ ശംഖചക്ര ഗതാപത്മങ്ങൾ ധരിച്ചും കൊണ്ട് ഭഗവാൻ എങ്ങനെയാണോ പ്രത്യക്ഷപ്പെട്ടത് അതേപോലെ തന്നെ കരിയെ ഹരിയാക്കി മാറ്റി ഭഗവാൻ അനുഗ്രഹിച്ചു. ഇപ്പോ രണ്ടുപേരും ഒരേപോലെ തന്നെ തൻ്റെ ഭക്തന്റെ കൈപിടിച്ച് മറ്റൊരു ഗരുഡന്റെ പുറത്തേക്ക് കയറ്റിയിരുത്തിയിട്ട് ഭഗവാൻ പറഞ്ഞു, എന്നെയും ഈ ഭക്തനായ ഗജേന്ദ്രനെയും ഈ താമരപ്പൊയ്കയെയും ഈ താമരപ്പൂക്കളെയും ഈ ത്രികൂടപർവ്വതത്തെയും ഈ പാൽക്കടലിനെയും എൻ്റെ വിവിധങ്ങളായിട്ടുള്ള അവതാരങ്ങളെയും അതേപോലെ സുദർശനം പാഞ്ചജന്യം കൗമോദകി തുടങ്ങിയ എൻ്റെ ആയുധങ്ങളെയും ലക്ഷ്മി ഭഗവതിയെയും
പ്രണവത്തെയും സത്യത്തെയും ബ്രാഹ്മണരെയും പശുക്കളെയും ധർമ്മത്തെയും ഗംഗയെയും സരസ്വതിയെയും കാളിന്ദിയെയും എന്ന് വേണ്ട ഇതുമായി ബന്ധപ്പെട്ട ഒരു പൊടിയെ പോലും സ്മരിച്ചാൽ അവർക്ക് ഞാൻ ദദാമി വിമലാം മതി തേഷാം പ്രാണാത്യേകാഹം ദദാമി വിമലാം മതി വിമലമായ നിർമ്മലമായ ഭക്തി നൽകിയാൻ അവരെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ് ഹർഷയൻ വിബുധാനീക ആരുരോഹ ഖഗാധിപം ദേവന്മാരെ മുഴുവൻ സന്തോഷിപ്പിച്ചുകൊണ്ട് പാഞ്ചന്യം മുഴക്കി പ്രത്മായ ജലജോത്തമം ആ ഋഷീകേശൻ ഇന്ദ്രിയങ്ങളുടെ മുഴുവൻ നാഥനായിരിക്കുന്ന ഭഗവാൻ അവിടുന്ന് ഉയർന്നുയർന്ന് നില പൊങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗജേന്ദ്രമോക്ഷം അവിടെ സമർപ്പിച്ചത്. അങ്ങനെ ഗജേന്ദ്രമോക്ഷത്തിൻ്റെ കഥ പറഞ്ഞതിന് ശേഷം പിന്നീട് ഭഗവാന്റെ പാലാഴി മഥനം എന്നുള്ള കഥയിലേക്കാണ് ശിശുബ്രഹ്മി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അഞ്ചാമത്തെ മന്വന്തരം ദൈവത മന്വന്തരം. ഈ ദൈവത മന്വന്തരത്തിൽ ഭഗവാൻ വിഭു എന്ന പേരിൽ ഇന്ദ്രനായിട്ട് അവതരിച്ചു. അതേപോലെ തന്നെ വൈകുണ്ഠൻ എന്ന പേരിൽ ശുഭ്രന്റെയും വികുണ്ഠയുടെയും പുത്രനായിട്ട് അവതരിച്ചു. ലക്ഷ്മി ഭഗവതിക്ക് വൈകുണ്ഠലോകത്തെ നിർമ്മിച്ചു കൊടുത്തു. ആറാമത്തെ മന്വന്തരം ചാക്ഷുഷ മന്വന്തരം. ഈ മന്വന്തരത്തിലാണ് ഭഗവാൻ വൈരാജന്റെയും സംഭൂതിയുടെയും പുത്രനായി അജിതനായി അവതരിച്ചത്, കൂർമ്മമായി അവതരിച്ചത്. അങ്ങനെ ഭഗവാൻ ആ അവതാരത്തിൽ എന്ത് ചെയ്തു? ദേവന്മാർക്ക് അമൃത് പകർന്നു കൊടുത്തു. ഭഗവാൻ പറയുന്നു, ഹരിസ്മൃതി സർവവിപത്തി മോക്ഷണം. ഭഗവത് സ്മൃതി എല്ലാ തരത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലാതെയാക്കി മനുഷ്യനെ ആ അമൃതത്വത്തിലേക്ക് എത്തിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട, ശ്രീ നഷ്ടപ്പെട്ട, ഐശ്വര്യം നഷ്ടപ്പെട്ട ദേവന്മാർക്ക് ഭഗവത് സ്മരണ കൊണ്ട്, ഭഗവത് നാമസങ്കീർത്തനം കൊണ്ട് അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തിരിച്ചു കിട്ടി എന്ന് പറയുക. എന്താ അതിന് കാരണം? ദുർവാസസിൻ്റെ ശാപം. അത്രേ പറയുന്നുള്ളൂ, ദുർവാസസിൻ്റെ ശാപം കൊണ്ട് ദേവന്മാർക്ക് ഐശ്വര്യം മുഴുവൻ നഷ്ടപ്പെട്ടു. ഈ കഥ ഭഗവാൻ അമൃതമഥനം നടത്തി അല്ലെങ്കിൽ പാലാഴിമഥനം നടത്തി എന്ന് പറഞ്ഞപ്പോൾ രാജാവ് പരീക്ഷിച്ച് പറഞ്ഞു, അത് പറഞ്ഞു തരൂ. ത്വയാ സങ്കധ്യമാനേന മഹിംനാ സത്വതാമ്പതേ നാദി തൃപ്യതി മേ ചിത്തം സുചിരം താപതാപിതം. ഒരു ശ്രോതാവിൻ്റെ അവസ്ഥ എങ്ങനെയാണ് വേണ്ടത് എന്ന് പരീക്ഷിച്ച് നമുക്ക് കാണിച്ചു തരുന്നു. ഗുരുനാഥ അങ്ങ് പറഞ്ഞ ആ സാത്വതാമ്പതിയുടെ മഹിമകൾ കേട്ടിട്ട് നാദി തൃപ്യതി മേ ചിത്തം, എനിക്ക് തൃപ്തി വരുന്നില്ല, മതിയായി എന്ന് തോന്നുന്നില്ല. ഇത് ഭാഗവതത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. പറയുന്ന ആളുടെ പ്രത്യേകതയോ കേൾക്കുന്ന ആളുടെ പ്രത്യേകതയെല്ലാം മറിച്ച് ഭാഗവതത്തിൻ്റെ പ്രത്യേകതയാണ്, ഭഗവാന്റെ പ്രത്യേകതയാണ്. എത്ര കേട്ടാലും മതിയായി തോന്നില്ല, വീണ്ടും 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 കഴിക്കും തോറും കഴിക്കാൻ തോന്നുന്ന രസമാണ് ഈ ശ്രീമദ് ഭാഗവതം. ഭാഗവത സാരം അത് വലിയൊരു രസമായി നമ്മുടെ ഉള്ളിലേക്ക് നിറയുന്നു. അത് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നു. നാദി തൃപ്യതി മേ ചിത്തം സുചിരം താപതാപിതം എന്നും പറഞ്ഞു. അപ്പൊ ദുർവാസസിന്റെ ശാപം കൊണ്ട് ഐശ്വര്യം നഷ്ടപ്പെട്ട ദേവന്മാര് അവിടെ നിന്ന് നേരെ ചെന്ന് ബ്രഹ്മാവിനെ പോയി കണ്ടു. ബ്രഹ്മാവ് പറഞ്ഞു, നമുക്ക് പാലാഴിനാഥനായിരിക്കുന്ന ഭഗവാനെ വീണിങ്ങനെ നമസ്കരിക്കാം, ഭഗവാനെ സ്തുതിക്കുക, ഭഗവാൻ വേണ്ടതൊക്കെ നമുക്ക് ചെയ്തു തരും. നമുക്ക് എന്താണോ മംഗളകരമായിട്ടുള്ളത്, നമുക്ക് എന്താണോ ഹിതകരമായിട്ടുള്ളത്, അത് ഭഗവാൻ ചെയ്യുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് ബ്രഹ്മാവിൻ്റെ നേതൃത്വത്തിൽ ഗംഭീരമായിട്ടുള്ള സ്തുതി പാലാഴിയുടെ തീരത്ത് പോയി. പാദവും മഹീയം സുഹൃദൈവ യസ്യ ചതുർവിധോ എത്ര ഹി ഭൂതസർഗ സവൈ മഹാപുരുഷ ആത്മതന്ത്ര പ്രസീദതാം ബ്രഹ്മ മഹാവിഭൂതി എന്ന രീതിയിൽ അതിഗംഭീരമായിട്ട് ഭഗവാനെ സ്തുതിച്ചു. ബ്രഹ്മാവിൻ്റെ നേതൃത്വത്തിൽ ദേവന്മാർ ഭഗവാനെ സ്തുതിച്ചപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. സഹസ്രാർക്കോദയദ്യുതി, ആയിരം ഉദയസൂര്യപ്രഭയോടുകൂടി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഒരു സൂര്യനാണെങ്കിൽ തന്നെ നമുക്ക് നോക്കാൻ പറ്റില്ല, ആയിരം ഉദയസൂര്യപ്രഭയോടുകൂടി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദേവന്മാർക്ക് ദാ ഭഗവാനെ കാണാൻ പോലും സാധിച്ചില്ല. പിന്നെ ഭഗവാൻ തൻ്റെ ആ ചൈതന്യം ഒന്നങ്ങനെ കുറച്ചു, അവർക്കൊക്കെ കാണാൻ ഭാഗത്തിന് ദർശന ഭാഗ്യം നൽകിക്കൊണ്ട് ഭഗവാൻ മരകതശ്യാമം കഞ്ചകദ്ധാരുണേക്ഷണം തത്ത ഹേമവതാവേന ലസൽ കൗശേയവാസസ പ്രസന്ന ചാരു സർവാംഗിം സുമുഖിം സുന്ദരഭ്രുവം. ആ ഒരു രീതിയിൽ അവിടെങ്ങനെ ദാ പ്രത്യക്ഷപ്പെട്ടു. കാഞ്ചീ കലാപവലയ ഹാരനൂപുരശോഭിതാം കൗസ്തുഭാഭരണാം ലക്ഷ്മിം വിഭ്രതിം വനമാലിനിയും എന്നുള്ള രീതിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ബ്രഹ്മാവ് വീണ്ടും ഭഗവാനോട് പറയുകയാണ്, അഹം ഗിരിത്രശ്ച സുരാദയോയെ ദക്ഷാദയോഗ്നേരിവ കേതവസ്തേ
كيمبا ميداميشا برتقي بابا بيدرسوشم نو ديجا ديفا مانترام بيدرسوشم انجل كمانجل تتدو اندان انجل تيجي انتظر ديفن مارج ران رجل باتي شركنو ابرا ساتاري ديل تردشن مارانا اونا دشغلة اوركولو ابرا ودتي مارانو بوي دوندا ابرا هنجارا مدايقو ابرا كدا علامه دشي مارتكي ومانوبتيكو ابرا وانتكي تلنا موجي بكان ابرتكي مارتكي ساتيكولو بغواني بيدرسو شام ينقلك مانجلة تينالك بعوام بارنو شيري ينقلده بديموتاغلو تينيكي بنسلة أوغنده هذا غندا هي برمهاوي هي مهاديفا ديفيندرا ينقلده لابريم شنوتا أبهيتا سروي شريه وبسيالية ثاسورا ديفن مارك إندانو شريس هذا يان بارنو ده راك شرطه ودودي كيتوله إنه بعوام بارنو هلو بعوام ديدين ماريم سانتي جيانا بندر ديدين بغانا موتاكو نوكي ديدين نوكي دارتم دانا ماريم ديدين ماريم اديتو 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 എങ്ങനെയ എനിക്ക് സാധിക്കാൻ ഞങ്ങൾക്ക് അത് സാധിക്കും തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു ശത്രു മിത്ര വിചാരമൊന്നും ഇപ്പോ വേണ്ട കാര്യം നടക്കാൻ ഇങ്ങനെയൊക്കെ വേണ്ടി വരും പാമ്പും അതേപോലെ തന്നെ ആ എലിയും തമ്മിൽ ചിലപ്പോൾ അഹി മൂഷകവൽ ദേവാഹ്യ അർദ്ധസ്യ പദവിന്ദതൈ കാര്യാർത്ഥ ഗൗരവേ കാര്യം നടക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പതിവുണ്ട് അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോളൂ അവിടെ ചെന്ന് മഹാബലിയുടെ അടുത്ത് സന്ധി ചെയ്യുക മഹാബലിയു മായിട്ട് ചേർന്ന് അസുരന്മാരുമായിട്ട് ചേർന്ന് പാലാഴി വധനം ചെയ്യുക മന്ദരപർവ്വതത്തെ കടകോലാക്കുക വാസുകിയെ അതിൻ്റെ കയറാക്കുക അതിനുശേഷം മഥനം ആരംഭിക്കുക നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ സമയത്ത് ഞാൻ വേണ്ടതൊക്കെ വന്ന് ചെയ്തോളാം സഹായേന മയാദേവ നിർമ്മന്ധ്വത മന്ദിരത ക്ലേശഭാജോ ഭവിഷ്യന്തി ദൈത്യ യൂയം ഫലഗ്രഹ അസുരന്മാർക്ക് ക്ലേശം മാത്രം നിങ്ങൾക്ക് ഫലം കിട്ടും കാരണം എന്താ നിങ്ങൾ എന്നെ ആശ്രയിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദൈവാധീനത്തെ കുറിച്ച് പറയാം അതുകൊണ്ട് ഇനി അവിടെ ചൊല്ലുമ്പോൾ പലതരത്തിലുള്ള വസ്തുക്കളും അന്ന് വരും അതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ട ഒന്നിലും അത്യാർത്തി കാണിക്കരുത് ഒന്നിലും ലോഭം കാണിക്കരുത് ഒന്നിനെയും കുറച്ചു കാണരുത് എല്ലാം ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം നിങ്ങളുടെ ഹിതകാംക്ഷിയാണ് ഞാൻ നിങ്ങൾക്ക് ഹിതമേതാണോ അത് ഞാൻ ചെയ്തു തരും ഇത് കേട്ടപ്പോ ദേവേന്ദ്രൻ അശ്വനിയാദി ദേവന്മാരോട് കൂടി മഹാബലിയുടെ അടുത്തേക്ക് ചെന്നു മഹാബലിയുടെ അടുത്ത് വിവരങ്ങളൊക്കെ പറഞ്ഞു അഭ്യഭാഷത ധൻസർവം ശിക്ഷിതം പുരുഷോത്തമാൻ ഭഗവാൻ പറഞ്ഞത് കാര്യങ്ങളൊക്കെ മഹാബലിയുടെ അടുത്ത് പറഞ്ഞു മഹാബലി ശമ്പരൻ അരിഷ്ടനേമി തുടങ്ങിയ തൻ്റെ ആ പ്രധാനപ്പെട്ട കൂട്ടുകാരെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എങ്കിൽ ശരി നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് തൃപ്തിപ്പെടുത്തി അമൃത് കൊടുക്കാം എന്ന് ദേവന്മാരെ സമ്മതിച്ചു അതിനുശേഷം അവർ മന്ദരപർവ്വതം എടുത്തു മന്ദരപർവ്വതവുമായിട്ട് പാലാഴിയുടെ തീരത്തേക്ക് അവർ നടന്നു പോകും ഇത്തിരി ശബ്ദപ്പെട്ടു പാലാഴിയുടെ തീരത്തേക്ക് അവര് പോകുന്നതും അവിടെ വെച്ച് ആ യാത്രക്കിടയിൽ അവർക്ക് കുറച്ചൊരു അഹങ്കാരം വന്നു ഈ മന്ദരപർവ്വതമൊക്കെ ഉയർത്താൻ നമുക്ക് സാധിക്കും എന്നൊരു തോന്നൽ വന്നതും നിപതൻസ ഗിരിസ്തത്ര ബഹൂൻ അമരദാനവാൻ ചൂർണയാമാസ മഹത ഭാരേണ കനകാചല ആ കനകപർവ്വതം ആ മന്ദരപർവ്വതം താഴേക്കിങ്ങോട് വീണു അതിൻ്റെ അടിയിൽപ്പെട്ട നിരവധി ദേവന്മാരും അസുരന്മാരൊക്കെ ചൂർണയാമാസ പൊടിപൊടിയായി പലതൊക്കെ പലതരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചു ഹരിസ്മൃതി സർവവിപത്തി മോക്ഷണം ഭഗവത് സ്മൃതി എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതെയാക്കുന്നതാണ് എന്ന് വെറുതെ പറഞ്ഞതല്ല ദേവേന്ദ്രൻ ഭഗവാനെ സ്മരിച്ചതും ഭഗവാൻ അവിടെ വന്നു ഈക്ഷയാജീവയാമാസ നിർജരാൻ നിർവ്രണാൻ യഥ ദേവന്മാരെയും അസുരന്മാരെയും രണ്ടുപേരെയും അവരുടെ വ്രണങ്ങളൊക്കെ മാറ്റി അവരുടെ ജരാനരകളൊക്കെ മാറ്റി ഭഗവാൻ അവരെയൊക്കെ ജീവിപ്പിച്ചു അപ്പൊ ഭഗവാൻ ഇതിന് വളരെ എളുപ്പം സാധിക്കും എങ്കിലും ദേവന്മാരെ കൊണ്ട് പ്രവൃത്തി ചെയ്യിപ്പിക്കാൻ കർമ്മം ചെയ്ത് അതിന് ഭഗവാൻ എന്താണോ ഫലം തരുന്നത് അതിനെ സ്വീകരിച്ചോളൂ ഭഗവാൻ വേണമെങ്കിൽ സങ്കല്പം കൊണ്ട് ദേവന്മാരുടെ ജരാനരകളൊക്കെ ഇല്ലാതെയാക്കാം അങ്ങനെയല്ല മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കി മഥനം ചെയ്യണം എന്ന് പറഞ്ഞു ഏതായാലും ഭഗവാൻ ആ താഴെ വീണ മന്ദരപർവ്വതത്തെ ഏകഹസ്തേന ലീലയ ഒറ്റ കൈ കൊണ്ട് ഉയർത്തി ഗരുഡന്റെ മുകളിൽ വെച്ച് നേരെ പാൽക്കടലിന്റെ തീരത്ത് കൊണ്ടുപോയി
ولكن يقولون ان يكون هناك اشياء يقولون ان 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 هناك ولكن هناك اشخاص يمكن ان يكون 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 ولكن فاتيم دائما مارغوي وعلي بدون اسودين مارغوي وعلي بدون اسودين مارغوي ഹരിയും അതേപോലെ തന്നെ ദേവന്മാരും ഒക്കെ നമ്മളുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു എങ്കിൽ ശരി എന്ന് പറഞ്ഞു അവർ മധനം ആരംഭിച്ചു ഒരു ഭാഗത്ത് തലയുടെ ഭാഗത്ത് അസുരന്മാരെ വാലിന്റെ ഭാഗത്ത് ദേവന്മാരെ ഭഗവാൻ അവിടെ അങ്ങനെ എല്ലാം നോക്കി നിന്നു ഇപ്പോ അവർക്ക് തോന്നി നമ്മൾ അങ്ങോട്ട് മധനം ചെയ്തൊക്കെ ശരിയാവുന്നു അങ്ങനെ മധനം ആരംഭിച്ചു വിലോക്യ വിഘ്നേശ വിധിം പദേശ്വരോ ഇപ്പോ എന്തുണ്ടായി മന്ദരപർവതം താഴേക്ക് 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 പോകുന്നു نمرة جيبي ذاتي لمتارة لما تهلم لداوى. ديبي كتاية ديما سوري ذاتي إما تهلم داوى. أدنى تهلم تران لا أوس تو. تلفو تاريكي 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 بويدورا. أدنى ويرتي بريكيان. أدنى بيتي باتاتي كودورا. هاغوانا كاريون تاكيلي ساتي كيلو. نمرة كورم. بوجي وانا نمكا. ويليم داوى. هاغوانا كودورا. نمرة كودورا. ഭഗവാൻ ആകുന്ന ഒന്ന് നമ്മളോടൊപ്പം നിന്നാൽ നമ്മളിൽ എത്ര പൂജ്യം ഉണ്ടെങ്കിലും ആ പൂജ്യത്തിനൊക്കെ വില ഉണ്ടാവും ഭഗവാൻ ആകുന്ന ഒന്ന് നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ എത്ര പൂജ്യം എഴുതിയാലും ഒരു കോടി പൂജ്യം എഴുതിയാലും കാര്യമില്ല ഒരു പൂജ്യത്തിന് വിലയില്ലാത്തതുപോലെ ഒരു കോടി പൂജ്യത്തിനും വിലയില്ല അപ്പോൾ പൂജ്യമായ ഒരു വസ്തുവിനെ പൂജ്യനാക്കി മാറ്റുന്നത് ഭഗവാനാണ് ആ ഹരിയാണ് ആ ഒന്നാണ് ആ ശരിയെ തിരിച്ചറിയലാണ് ഭാഗവതം ഇവിടെ مندر بروضان داريكي داريكي بوئيبو كرتو آبا بوكا چبا مدبودم محل پروشيدو يمگيري مجحارا بھلوان ഒരു آمائيوڑ روبتل دیون ماروڑ آمائيات دوخت لا دیا کان بھلوان اوڑ آمائيوڑ روبتل اوڑ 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 പരിഭ്രമന്ദം ഗിരിമംഗ പ്രഷ്ഠത തന്റെ പുറകെ പുറത്ത് ഈ പർവ്വതം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ വിഭ്രത്തത ആവർത്തനം ആദിഗക്ഷപോ മേനേംഗ കണ്ടുയരം അപ്രമേയ ആ ചൊറിച്ചിൽ മാറ്റാൻ അങ്ങനെയാണ് അല്ലേ മൃഗങ്ങളൊക്കെ പൊതുവിൽ അങ്ങനെയാണ് എവിടെയെങ്കിലും ചൊവരുമേങ്കോയി ഉറക്കും അങ്ങനെ ഒളിച്ചുകൊണ്ടിരിക്കും ഇതേപോലെ ഭഗവാന് ആ ചൊറിച്ചിൽ മാറാൻ വളരെ ഉപകാരപ്രദമായി എന്നൊക്കെ സജ്ജനങ്ങൾ പറയുന്നു ഈ സമയത്ത് ഭഗവാൻ ഉറക്കം വന്നുവെന്നും ആ ഉറക്കത്തിൽ നിന്ന് ശ്വാസനിശ്വാസങ്ങൾ ഉണ്ടായപ്പോൾ കൂട്ടുവായിട്ടപ്പോഴാണ് തിരമാലകൾ ഉണ്ടായത് എന്നൊക്കെ സജ്ജനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു ഏതായാലും ഭഗവാൻ തന്റെ 100,000 യോജന വിസ്താരമുള്ള തന്റെ പുറന്തോടിൽ ആ മന്ദരപർവ്വതത്തെ ഉയർത്തി ഇങ്ങനെ നിന്നു അവിടെ മധരം വീണ്ടും തുടർന്നു അഹീന്ദ്ര സാഹസ്ര കഠോര ദൃഢമുഖ ശ്വാസാഗ്നിം ധൂമാഹത വർത്തസോസുര പൗലോമ കാലേയ ബലില്വലാദയോ ദവാക്തിദദ്ധ സരള ഇവാഭവൻ അവർക്കൊക്കെ വിഷമായി കാരണം എന്താ ചൂട് കാറ്റ് വിഷക്കാറ്റ് ഇങ്ങനെ വരികയാണ് ഈ വാസുകിയിൽ നിന്ന് ദേഹം ഇങ്ങനെ ഒരയുമ്പോ വായേന്ന് ചുടുകാറ്റ് വെറുത്തു വരുന്നു അവരിങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കണു പക്ഷേ ഇത്രയൊക്കെ മഥനം ചെയ്തിട്ടും ആ
അമൃത പുറത്തേക്ക് വരുന്നില്ലാന്ന് മനസ്സിലായപ്പോ യഥാ സുധാന ജായേത നിർമ്മമന്ധാജിത സ്വയം ഭഗവാൻ അജിതനായി അവിടെ അവതരിച്ചു. എന്നിട്ടോ ഈ ദേവന്മാരുടെയും അസുരന്മാരുടെയും ഇരുപക്ഷത്തിലേക്കും തൻ്റെ ശക്തിയെ ചേർത്ത് വെച്ചുകൊണ്ട് ഭഗവാൻ പുരുഷ സൂക്തത്തിലൊക്കെ പറയും ആയിരം കൈകളും ആയിരം തലകളൊക്കെയുള്ള ആളാണ് വിരാൺ പുരുഷൻ. അങ്ങനെ ഭഗവാൻ അഞ്ഞൂറ് കൈകളെ അസുരന്മാർക്കും അഞ്ഞൂറ് കൈകളെ ദേവന്മാർക്കും അതിൻ്റെ ശക്തിയെ പ്രദാനം ചെയ്തുകൊണ്ട് അജിതനായി നിന്നുകൊണ്ട് മേഘശ്യാമകനകപരിധി ഈ പർവ്വതത്തെ ദന്തശൂകം ഒരു കടകോലു പോലെ കരുതിക്കൊണ്ട് ഭഗവാൻ മഥനം ആരംഭിച്ചപ്പോ മറ്റൊരു പർവ്വതം പോലെ ഭഗവാൻ ഇങ്ങനെ ശോഭിച്ചു. ഇപ്പോ ഒരാൾ സഹായത്തിന് വന്നു കഴിഞ്ഞപ്പോഴേ അവർക്ക് നല്ല എളുപ്പത്തിൽ തിരിയുന്നുണ്ടപ്പോ എന്താ പറ്റിയതെന്ന് അവർക്ക് മനസ്സിലാവണില്ല. ശ്രീശിവ ബ്രഹ്മർഷി ഗംഭീരായിട്ട് മുകളിൽ നിന്നൊരു ചിത്രം എടുത്ത് നമുക്ക് കാണിച്ചു തരുന്നു. അപ്പൊ ഇവിടെ ആ ഭഗവാന്റെ സഹായം കൂടി ആയിക്കഴിഞ്ഞപ്പോ ആദ്യം അതിൽ നിന്ന് ആകപ്പാടെ ആ പാലാഴി ഇങ്ങനെ കലങ്ങി മറിഞ്ഞു എന്നാണ്. തിമിത്യുപഗ്രാഹ തിമിങ്കിലാകുലാൽ മകരാഹി കക്ഷപാൽ സംഭ്രാന്ത മീനോ മത്സ്യങ്ങള് അതേപോലെ മകരമത്സ്യങ്ങള് തിമികള് തിമിങ്കിലങ്ങള് ആമകള് ഇങ്ങനെ എല്ലാ മുതലക്കൂട്ടങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കളിക്കാൻ തുടങ്ങി. ആ സമയത്തോ ആദ്യമുണ്ടായത് ഹലാഹലം എന്നുള്ള വിഷം. ആ വിഷം വന്നപ്പോ സാക്ഷാൽ മഹാദേവനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ദേവദേവ മഹാദേവ ഭൂതാത്മൻ ഭൂതഭാവന ത്രാഹിത ശരണാപന്നാം ത്രൈലോക്യ ദഹനാത് വിശാൽ ത്വമേക സർവജഗത ഈശ്വരോ ബന്ധമോക്ഷയോ തം ത്വാമർച്ചന്തി കുശലാ പ്രപന്നാർത്തിഹരം ഗുരു. ഭഗവാനെ വിളിച്ചിങ്ങനെ ഉറക്കെ കരഞ്ഞപ്പോ മഹാദേവന് മനസ്സിലായി എന്റെ സഹായം അവിടെ ആവശ്യമുണ്ട് എങ്കിൽ പോവുക എന്ന് ഉറച്ചപ്പെടുത്തി. പാർവതീദേവിയോട് പറഞ്ഞു ഞാനിതാ അവിടേക്ക് പോകുന്നു. എന്തിനാ? അവിടെയുള്ള പ്രജകളെ ദേവന്മാരെയും അസുരന്മാരെയും രക്ഷിക്കാൻ ഞാൻ പോവുകയാണ്. അങ്ങനെ ആ അവരെ രക്ഷിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഹരി സന്തോഷിക്കും. പ്രീതേ ഹരൗ ഭഗവതി പ്രിയേഹം സചരാചര. അങ്ങനെ ഭഗവാൻ സന്തോഷിച്ചാലോ ലോകം മുഴുവൻ സന്തോഷിക്കും. തസ്മാതിദം ഗരം ഭുഞ്ചേ പ്രജാനാം സുസ്ഥിരസ്തുമേ. ഞാനിതാ ആ ഗരത്തെ ആ വിഷത്തെ ഞാൻ കഴിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ ദേവി എന്ത് ചെയ്തു? എന്നാ ശരി കഴിച്ചോളൂ എന്ന് മാത്രമല്ല പറഞ്ഞത്, കഴിച്ചു വരൂ എന്ന് പറഞ്ഞു. കഴിച്ചു വരും എന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ദേവി അതിനെ അനുമോദിച്ചത്. ഭർത്താവ് വിഷം കഴിക്കാൻ പോകുമ്പോ ഭാര്യ കഴിച്ചോളൂ എന്ന് പറയണത് അത് അത്ര ശരിയല്ല അല്ലേ? പക്ഷേ പാർവതീദേവിക്ക് എന്താണ് ശരി എന്നും ആരാണ് ശരി എന്നും മഹാദേവൻ എന്താണെന്നും ശരിക്കറിയാവുന്ന ആ സതീദേവി ആ പാർവതീദേവി ശരി എന്ന് പറഞ്ഞു. പ്രഭാവജ്ഞാന്വമോദതാം. ദേവി അതിനെ അനുമോദിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അവിടെ ചെന്നു. തത കരതലീകൃത്യ വ്യാപി ഹാലാഹലം വിഷം അഭക്ഷയൻ മഹാദേവ കൃപയാ ഭൂതഭാവന. ഭഗവാൻ ആ വിഷത്തെ അമൃതയത്താക്കി നീലകണ്ഠനായി മാറി ഭഗവാൻ. ഇത് സജ്ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഭൂഷണമായിട്ട് തീരുമെന്നാണ്. അപ്പൊ ഇത് സാധാരണ രീതിയിൽ സ്ഫടിക സദൃശനായിരിക്കുന്ന മഹാദേവൻ വെളുത്ത നിറത്തുള്ള മഹാദേവന്റെ കഴുത്ത് മാത്രം നീല നിറം, ഒരു ഭംഗിയില്ല സാധാരണ രീതിയിൽ. പക്ഷേ മഹാദേവന് അത് തച്ച സാധോർ വിഭൂഷണം. സജ്ജനങ്ങൾക്ക് ഇത് ഭൂഷണമായിട്ട് തീരുന്നു. കാരണം എന്താ? എല്ലാവരും ചോദിക്കും ഇത് എന്താ ഇങ്ങനെ? അതോ അത് ലോകത്തെ ആ വിഷാഗ്രതയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ പതിവുണ്ട് അല്ലേ? പട്ടാളക്കാരൊക്കെ യുദ്ധം ചെയ്ത് അവരൊരു കൈയും കാലും നഷ്ടപ്പെട്ടു വികലാംഗരായി മാറിയാലും ആ വികലാംഗത്വം അവർക്ക് വലിയൊരു ഭൂഷണമായിട്ട് തീരും. ശത്രുക്കളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ പറ്റിയതാണ്. അപ്പൊ എല്ലാവർക്കും അദ്ദേഹത്തിനോടൊരു ബഹുമാനം ഉണ്ടാവും. ഇവിടെ മഹാദേവനും ദാ നീലകണ്ഠനായി മാറി അവിടുന്ന് ദാ തിരിച്ചു പോരുകയും ചെയ്തു. ഭഗവാൻ ഈ വിഷം കഴിച്ചപ്പോ അതിൽ നിന്ന് താഴേക്ക് വീണ വിഷത്തുള്ളികള് ചില ചെറു ചെടികള് സർപ്പങ്ങള് തേളുകള് ഒക്കെ സ്വീകരിച്ചു. അവർക്കും വിഷമുണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ ദേവന്മാരുടെയും അസുരന്മാരുടെയും വിഷമങ്ങളെ മുഴുവൻ മാറ്റി ആ വിഷം കഴിച്ച് വിശ്വനാഥൻ
വീണ്ടും ദാ കൈലാസത്തിലേക്ക് തിരിച്ചെത്തു. വീണ്ടും മഥനം ആരംഭിച്ചു. അടുത്തതായിട്ട് വിഷമം ഉണ്ടായിക്കഴിഞ്ഞു. ഇനി ഉണ്ടായത് വളരെ വിശേഷമായിട്ടുള്ള കാമധേനു എന്ന ആ പശുവാണ്. കാമത്തെ നൽകുന്ന ധേനു, ആഗ്രഹം അനുസരിച്ച് എന്തും നൽകാൻ കഴിവുള്ള ആ ഹവൃദ്ധാനീ തതോഭവൽ മമന്ധു തരസാ സിന്ധു. ആ പാലാഴിയെ കടഞ്ഞപ്പോ അതിൽ നിന്ന് കാമധേനു ഉണ്ടായി. അതിനെ അഗ്നിഹോത്രികളായിരിക്കുന്ന ഋഷീശ്വരന്മാർക്ക് ഭഗവാൻ കൊടുത്തു. നിങ്ങൾക്ക് ആ യജ്ഞങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്താൻ നെയ്യ് തുടങ്ങിയ ആജ്യം ഒക്കെ ധാരാളം വേണ്ടിവരും. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കുചൈശ്രവസ് എന്ന കുതിര, നല്ല വെളുത്ത പറക്കുന്ന കുതിര, അതിനെ ഭഗവാൻ മഹാബലിക്ക് നൽകി. അത് കഴിഞ്ഞപ്പോഴോ ഐരാവതോ നാമ വാരണേന്ദ്രോ വിനിർഗത. ഐരാവതം വന്നു. ദേവേന്ദ്രന് കുറച്ചൊരു ഈശ്വരൊക്കെ ഉണ്ടായി വന്നപ്പോ, എങ്കിലും തന്റെ വാഹനം തന്നെയാണ്, ഈ വാഹനമാണ് തന്നെ ഈ ഗതികേട്ടിലേക്ക് എത്തിച്ചത്. ദുർവാസസ് പൂമാല കൊടുത്തപ്പോ ഈ വാഹനത്തിന്റെ മസ്തകത്തിൽ വെച്ചാണ്, അത് ചവിട്ടി അരച്ചു. അതുകൊണ്ടാണ് ദുർവാസസിന് ദേഷ്യം വന്നതൊക്കെ. ഏതായാലും എങ്കിലും അതിനെ കണ്ടപ്പോ കുറച്ചൊരു സമാധാനം തോന്നി. ഒരു ആ വെളുത്ത പർവ്വതം പോലെ ഇരിക്കുന്ന, അതിഭയങ്കരമായിരിക്കുന്ന നാല് കൊമ്പുകളോടുകൂടിയ ആന, ദന്തേഷ് ചതുർഭി, ആ നാല് കൊമ്പുകളോടുകൂടിയ ഐരാവതം, പിന്നെ അത് കഴിഞ്ഞ് കൗസ്തുഭം എന്ന പത്മരാഗം, അത് ഭഗവാന്റെ കഴുത്തിൽ വന്നിരുന്നു. ഇപ്പോൾ പത്മരാഗ കല്ലിന് വലിയൊരു ഭംഗിയായി, ഭഗവാന്റെ കണ്ഠമണിയായിട്ട് തീർന്നു കൗസ്തുഭം. പിന്നെ പാരിജാതമുണ്ടായി, സുരലോക വിഭൂഷണം, ദേവലോകത്തിന് വിഭൂഷയായിട്ടുള്ള ആ പാരിജാതം അതിനെ സ്വർഗത്തിലേക്ക് പറഞ്ഞയച്ചു. അപ്സര സ്ത്രീകൾ ഉണ്ടായി, അവരെയും സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്നു. അപ്പോഴേക്കുമാണ് അപ്സര സ്ത്രീകളുടെ ഉള്ളിൽ കുറച്ചൊരു അഹങ്കാരം, സൗന്ദര്യത്തിന്റെ മതം ഉണ്ടെന്ന് മനസ്സിലായപ്പോ, തതശ്ചാവിരഭൂൽ സാക്ഷാൽ ശ്രീരമാ ഭഗവത് പര രഞ്ജയന്തി ദിശക്കാന്ത്യാ വിദ്യുൽ സൗദാമിനീയഥാ. വിദ്യുൽ സൗദാമിനീയഥാ, ഒരു മിന്നൽ കൊടി പോലെ. കവികളൊക്കെ സ്ത്രീകളെ കുറിച്ച് പറയും, മിന്നൽ കൊടി പോലെ. ഇവിടെ മിന്നൽ കൊടി പോലെയുള്ള ആ മഹാലക്ഷ്മി. കാരണം എന്താ, മിന്നൽ വളരെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, നല്ല ശോഭയാണ്. ഇതേപോലെ തന്നെയാണ് മഹാലക്ഷ്മി എന്നാണ്, ചപലയാണ്, ഒരു സ്ഥലത്തും ഇരിക്കില്ല. പട്ടേരിപ്പാട് പറയണ്ട, പക്ഷേ ഗുരുവായൂരപ്പ അവിടുത്തെ അടുത്ത് നിന്ന് ഈ ലക്ഷ്മി ഭഗവതി ഒരിക്കലും എങ്ങടും പോവാറില്ല. അപ്പൊ അതുകൊണ്ട് സൗഭാഗ്യം ആഗ്രഹിക്കുന്ന ആളുകള് ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. ഭഗവാൻ വന്നാൽ അവിടെ ലക്ഷ്മി ഭഗവതി ഉണ്ടാവും എന്നാണ്. ഏതായാലും ലക്ഷ്മി ഭഗവതിയെ കണ്ടപ്പോ സസുര അസുരമാനവ, ദേവന്മാരെ അസുരന്മാരെ മനുഷ്യരൊക്കെ ആ ലക്ഷ്മീദേവിയെ കിട്ടിയാൽ കൊള്ളാം എന്ന് മോഹിച്ചു പോയി. രൂപ ഉദാദ്യ വയോവർണ്ണ മഹിമാക്ഷിപ്ത ചേതസ. ഈ സമയത്ത് ദേവേന്ദ്രൻ വേഗം തസ്യ ആസനമാനിന്യേ മഹേന്ദ്രോ മഹദ്ഭുതം, വളരെ വിശേഷമായിട്ടുള്ള രത്നഖചിതമായ സുവർണ സിംഹാസനം കൊണ്ടുവന്നു കൊടുത്തു. ദേവേന്ദ്രൻ അമ്മേ ഇരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദേവി അതിലിങ്ങനെ ഇരുന്നു. പിന്നെ പലതരത്തിലുള്ള ആ നാല് സമുദ്രങ്ങളിൽ നിന്നുള്ള ദിവ്യമായ ജലം കൊണ്ടുവന്നു. ദിഗ്ഗജങ്ങളെ ഭഗവതിയെ അഭിഷേകം ചെയ്തു. സമുദ്രം രണ്ടു തരത്തിലുള്ള വസ്ത്രം, ഒന്ന് ഉടുക്കാനും ഒന്ന് ആ ഉത്തരീയം പോലെ അണിയാനുമായിട്ട് സമുദ്രം അങ്ങനെ കൊടുത്തു. ഓരോരുത്തരും സമുദ്ര പീതകൗശേയവാസീ സമുപാഹരൻ, മഞ്ഞപ്പെട്ടാണ് കൊടുത്തത്. അവിടെ മഞ്ഞപ്പെട്ട് ഉടുത്തിരിക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന് ചേർച്ച ഏതാവും, മഞ്ഞപ്പെട്ട തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതാണോ നിശ്ചയമില്ല, സമുദ്രമാണ്. പീതകൗശേയവാസീ, നല്ല രണ്ട് മഞ്ഞപ്പെട്ട് അമ്മയ്ക്ക് സമർപ്പിച്ചു. വരുണൻ വൈജയന്തിമാല കൊടുത്തു. വിശ്വകർമാവ് ഭൂഷണങ്ങളൊക്കെ കൊടുത്തു. മനോഹരമായിട്ടുള്ളൊരു മാല കൊടുത്തത് സരസ്വതീ ദേവിയാണ്. നാഗങ്ങൾ കുണ്ടലങ്ങൾ സമർപ്പിച്ചു. ഇങ്ങനെ സർവാലങ്കാര വിഭൂഷിതയായി ലക്ഷ്മീദേവി മെല്ലെ വരണമാല്യവും എടുത്തുകൊണ്ട് നടക്കാൻ തുടങ്ങി. ഇങ്ങനെ നടന്നു. ഇന്ദിര ആരെയാണ് വിവാഹം ചെയ്യേണ്ടത്? കുറേ ആളുകളുണ്ട് അല്ലേ? സസുര അസുരമാനവ, ദേവന്മാരുണ്ട്, അസുരന്മാരുണ്ട്, മനുഷ്യരുണ്ട്. ഇതിലാരെയാണ് ഏറ്റവും നല്ലത് നോക്കി നടക്കുക. അങ്ങനെ നടക്കുമ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള ആളുകളുണ്ട്. പക്ഷേ ഗുണങ്ങൾ മാത്രമായിട്ട് ആരെങ്കിലും ഉണ്ടോ, ദോഷമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ആലോചിച്ചിങ്ങനെ നടക്കുകയാണ്. ധർമ്മക്വചിൽ തത്ര ഭൂത സൗഹൃദം, ത്യാഗക്വചിൽ തത്ര മുക്തി കാരണം, വീര്യം ന പുംസോസ്ത്യജവേഗ നിഷ്കൃതം, നഹിദ്വിതീയോ ഗുണസംഗവർജിത. പലതരത്തിലുള്ള ആളുകളുണ്ട്, വളരെ ശ്രേഷ്ഠരായിട്ടുള്ള നല്ല സൗന്ദര്യമുള്ള ആള്,
പക്ഷേ സ്വഭാവം നന്നല്ല സ്വഭാവം നല്ലതായിട്ടുള്ള ആൾക്ക് സൗന്ദര്യമില്ല ഇത് രണ്ടുമുള്ള ആൾക്ക് ആയുസ്സില്ല വേറെ ചില ആളുകൾക്ക് വിദ്യാഭ്യാസം ഇല്ല വേറെ ചില ആളുകൾ ഇതൊക്കെ ചേർന്ന ആളാണ് പക്ഷെ മൂക്കത്താണ് ശുണ്ഠി അപ്പൊ അതുകൊണ്ട് പറ്റില്ല കാരണം എന്താ വിവാഹം ഒട്ടും സന്തോഷകരമാവില്ല ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ചില ആളെ ആശ്രയിക്കാന്ന് വിചാരിച്ചാൽ അയാൾ വേറെ ആരോഗ്യവും തപസ് ചെയ്തുകൊണ്ടിരിക്കുക അപ്പൊ വേറൊരാളെ ആശ്രയിക്കുന്ന ആളെ ആശ്രയിച്ചു കഴിഞ്ഞാൽ തനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല അതുകൊണ്ട് അയാള് വേണ്ട ഇങ്ങനെ ഓരോരുത്തരുടെയും അടുത്തു ചെന്ന് നോക്കി അവർക്കും ഒരുപാട് ഒരുപാട് ദോഷങ്ങളുണ്ടെന്ന് മനസ്സിലായി അവസാനം വവ്രേവരം സർവഗുണൈരപേക്ഷിതം രമാമുകുന്ദം നിരപേക്ഷമീപ്സിതം സക്ഷാൽ രമാദേവി ആ ഭഗവാന്റെ മുകുന്ദന്റെ മുക്തിം ദദാതീതി മുകുന്ദ മുക്തിയെ നൽകുന്ന ഭഗവാന്റെ കഴുത്തിൽ തന്റെ വരണമാല്യം അണിയിച്ചു ലക്ഷ്മിയെ കല്യാണം പാലാഴിയുടെ തീരത്ത് പാലാഴി മഥനത്തിന്റെ സമയത്ത് ലക്ഷ്മി വിവാഹം നടന്നു ഭഗവാൻ പറഞ്ഞു ദേവി എന്റെ മാറത്ത് എന്നോട് ചേർന്ന് എപ്പോഴും ഉണ്ടാവണം എന്റെ ഭക്തന്മാർക്ക് ആർക്കൊക്കെ ആവശ്യമുണ്ടോ അവർക്കൊക്കെ വേണ്ട ഐശ്വര്യങ്ങൾ കൊടുത്ത് അനുഗ്രഹിച്ചോളൂ ഭക്തി ഞാൻ കൊടുത്തോളാം അതിന്റെ താക്കോല് ഭഗവാൻ ആർക്കും കൊടുക്കില്ല എന്നാണ് നല്ലോണം ഉറച്ചു കഴിഞ്ഞാലേ ഭക്തി കൊടുക്കുള്ളൂ അങ്ങനെ ദേവിയെ തന്റെ തിരുമാറിടത്തിൽ ഭഗവാൻ അവിടെ വേണ്ട പോലെ പ്രതിഷ്ഠിച്ചു ദേവി അവിടെ ഇരുന്ന് എല്ലാവരെയും നോക്കിയതോടുകൂടി എല്ലാവർക്കും വലിയ സന്തോഷമായി ഈ സമയത്ത് ശംഖതുല്യ മൃദംഗാനാം വാദിത്രാണാം പൃഥുസ്വനാം ദേവാനുഗാനാം സസ്ത്രീണാം നൃത്യതാം ഗായതാമു നല്ല പാട്ട് നൃത്തം ഒക്കെ അവിടെ ഉണ്ടായി വീണ്ടും അവിടുന്ന് മഥനം ആരംഭിച്ചു ഇപ്പൊ ദേവിയിൽ ഒരു സൗന്ദര്യ മതം ഉണ്ടോ എന്ന് ഭഗവാന് സംശയം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ വീണ്ടും മഥനം ആരംഭിച്ചപ്പോ അഥാസീൽ വാരുണി ദേവി കന്യാകമലോചന അസുരാജഗൃഹസ്താംബൈ ഹരേരനുമതേനതേ ഭഗവാന്റെ അനുവാദത്തോടുകൂടി ആ പെൺകുട്ടിയെ ആരാ പെൺകുട്ടി വാരുണി ദേവി കയ്യിലൊരു കലശമൊക്കെ പിടിച്ചിട്ടാണ് വന്നത് ശ്യാമ കമലലോചന ഭഗവാൻ അങ്ങനെ തന്നെയാണ് അല്ലേ ആ കർമ്മേഘ വർണ്ണനാണ് താമരപ്പൂ പോലെയുള്ള കണ്ണുകളുള്ള ആളാണ് ഇതേപോലെ തന്നെയാണ് അത്രേ വാരുണി ദേവി പക്ഷേ ആ വാരുണി ദേവിയെ ഭഗവാന്റെ അനുവാദത്തോടു കൂടി ആണെങ്കിലും അസുരന്മാര് സ്വീകരിച്ചു ഇന്നും എന്നും അസുരന്മാര് ഈ വാരുണി ദേവിയുടെ ഭക്തന്മാരായിട്ട് തീരുകയും ചെയ്തു ഇവര് അമൃതാണെന്ന് വിചാരിച്ചിട്ടാണ് കയ്യിലുള്ള കലശത്ത് നിന്ന് അതെടുത്ത് കുടിച്ചത് കുടിച്ചു കഴിഞ്ഞപ്പോ അവർക്ക് തോന്നി ഇതൊരു പ്രത്യേകതരാണ് ഒരു ലഹരി ഉണ്ടാവുന്നുണ്ട് ആ ഹരിയെ ആശ്രയിക്കേണ്ടുന്നതിന് പകരം ലഹരിയെ ആശ്രയിച്ചു അതാണ് അസുരന്മാർക്ക് പറ്റിയ തെറ്റ് ഇന്നും അസുരന്മാരായി നടക്കുന്ന ആളുകളൊക്കെ ഹരിയെ മറന്ന് ലഹരിയുടെ പിന്നാലെ പോകുന്നു എന്നിട്ടോ ഇവരിതിങ്ങനെ കഴിച്ച് അവർക്കിപ്പോ ഇന്നും അതേപോലെ തന്നെയാണ് അല്ലേ ഈ വാരുണി ദേവിയുടെ ഭക്തന്മാരുടെ കഥ ആലോചിച്ചു നോക്കൂ അവര് വളരെ നേരത്തെ തന്നെ നിർമാലയത്തിനൊക്കെ ദിവസവും പോകുന്ന ഭക്തന്മാരൊക്കെ ഉണ്ട് അല്ലേ നട തുറക്കുന്നത് കാത്ത അവിടെ പോയി വരി നിൽക്കുന്ന ആളുകള് നമുക്ക് അമ്പലത്തിലൊക്കെ വരി നിൽക്കാനേ മടിയുള്ളൂ ഈ കറുത്ത ബോർഡിൽ വെളുത്ത അക്ഷരത്തിലൊക്കെ എഴുതിയ സ്ഥലത്തൊക്കെ എത്ര ഭംഗിയായിട്ട് ആളുകൾ വരി നിൽക്കുന്നത് എന്ന് ആലോചിച്ചപ്പോൾ ഒരു തല്ലുകൊണ്ടില്ല പറയുന്ന പണം കൊടുത്ത് തീർത്ഥവും ത്രിമധുരവും ഒക്കെ മേടിച്ച് അവർ തിരിച്ചു പോരുകയും ചെയ്യും തീർത്ഥം സേവിക്കാണ്ട് പറ്റില്ല എന്നാണ് പറയുന്നത് ഇനി അതിൻ്റെ ഒപ്പം മറ്റു പ്രസാദങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല തീർത്ഥം ദിവസവും കാലം തന്നെ സേവിക്കേണ്ട ആളുകൾ അല്ലെങ്കിൽ ഭക്തി ലഹരി അങ്ങനെ കിട്ടിയില്ല എന്ന് വെച്ചാൽ കയ്യും കാലൊക്കെ വിറയ്ക്കും ചില ആളുകളൊക്കെ ഈ തീർത്ഥം സേവിച്ചു കഴിഞ്ഞാൽ ശയനപ്രദക്ഷിണം നടത്തും അമ്പലത്തിൽ മാത്രമല്ല ശയനപ്രദക്ഷിണം എവിടെ വേണമെങ്കിലും ശയനപ്രദക്ഷിണം നടത്തും ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇന്നുണ്ട് ഇങ്ങനെയുള്ള ആളുകളുടെ ശല്യം കൂടിയപ്പോൾ അധികാരികൾ എന്ത് പറഞ്ഞു ഇങ്ങനെയുള്ള അമ്പലങ്ങളൊക്കെ അടച്ചുപൂട്ടുക ചെറിയ അമ്പലങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഉത്തരവിറക്കി ഇവർ പറഞ്ഞു അങ്ങനെ പറ്റില്ല അല്ല നിങ്ങളങ്ങനെ തീർത്ഥം വേണമെങ്കിൽ വലിയ അമ്പലത്തിൽ പോയി വാങ്ങിക്കോളൂ മഹാക്ഷേത്രങ്ങൾ കൊടിയൊക്കെ കെട്ടിയിട്ടുള്ള കൊടിമരമൊക്കെ ഉള്ള അമ്പലത്തിൽ ഏയ് അവിടെയൊക്കെ വലിയ പണം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഏയ് ഇനി അങ്ങനെ പറ്റുള്ളൂ ചെറിയ അമ്പലങ്ങളൊക്കെ നിർത്തുക എന്ന് പറഞ്ഞ് ഒക്കെ അടച്ചുപൂട്ടി അടച്ചുപൂട്ടി കഴിഞ്ഞപ്പോൾ വലിയ അമ്പലത്തിലേക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോകാമെന്നല്ലാണ്ട് ദിവസവും പോകാൻ പറ്റില്ല അല്ലേ അടുത്തുള്ള അമ്പലത്തിൽ പോകാൻ പറ്റുള്ളൂ എന്നും ഗുരുവായൂർക്ക് പോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല അപ്പൊ അതുകൊണ്ട് എന്തു ചെയ്തു ഇവരൊക്കെ ഈ അമ്പലങ്ങളൊക്കെ പൂട്ടിയപ്പോൾ സ്വന്തം വീട്ടിലെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ തന്നെ തീർത്ഥം ഉണ്ടാക്കും അവിടെ ഇരുന്ന് തന്നെ കഴിക്കും അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ചെറിയ അമ്പലങ്ങളാണെങ്കിലും ഈ അമ്പലത്തിൽ നിന്ന് കുറച്ച് വരുമാനമൊക്കെ കിട്ടിയായിരുന്നു അധികാരികൾക്ക് അതൊക്കെ ഇല്ലാണ്ടേ അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചെയ്തു എന്നാ പിന്നെ വീണ്ടും തുറക്കാൻ തീർച്ചപ്പെടുത്തി വീണ്ടും തുറന്നു അപ്പൊ അത്രയും കേമന്മാരാണ് ഈ വാരുണി ദേവിയുടെ ഭക്തന്മാര് അങ്ങനെ
سبحانه سمح بكرما مردا بورنا كالشام ببل وليا بوشيدا سبعي بغاوات ساكال بشنورم شامشا سمبابا تنندري ديك يادا عيرويدا تركيكيا بك عيرويدا تنجايرينيا تنندري موتي اوضه ديكو اصرم عيرو كيو تعرف كيكا عيكا بغوان تنندري عيكا ودرسوا فتاه اذا تركا سيكون عيكنا بدرعا بدرعا ولكن هناك اشخاص يمكن ان يكون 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 هناك أنا أعتقد، دائماً ما أقول لا تفشماي، إذا غيره، نمرلكنا بولت بولت أو سان أمثلة، بديكيله تيبا كالوات تشوف بولي أي، بعواني أندا بعندا ده، إذا جو تشوف شرنا ما نسوه ديفا، هريم شرنا ما أيهو، بعوان ده، بعد تلويه ده مسكير تشوف، بعوان برضو هاي فشمي كندا، أدين الله بني أنا وكيت كانشوا إيرام، بديه بيجي ما دون ما ترى أكلا هذا كذا، إنغنيا، نمكوا بشيء غير كان ساديكيا. ഒരു മദാന സൈനടി രൂപം തിരി പോവുക ഭക്തന്മാരെ രക്ഷിക്കാൻ ഏതു വേഷവും കെട്ടാൻ മടിയില്ലാത്ത ഭഗവാൻ വളരെ പെട്ടെന്ന് ഏതസ്മിൻ അന്തരേ വിഷ്ണു സർവോപായ വിദീശ്വര ദോഷിദ്രൂപമ നിർദ്ദേശ്യം ദധാര പരമാത്ഭുതം അതിസുന്ദരിയായി പ്രേക്ഷണീയോൽപലശ്യാമം സർവാവയവ സുന്ദരം സമാന കർണാഭരണം سُكَبُولُنْ نَسَانَنَمْ نَبَيَوَّنَ ذَرُّرْتَ سْتَنَبْحَارَكَ شَوْدَرَمْ مُخَا مُودَانُ رَكْتَالِي تَنْكَارُوَ دِتْنَ لَوْچَنَمْ أَتْتِي سُنْدَرِي آئِتْتَ بَغْوَانْ مَارِي بَلَرَي بَتْتَنُّ كَيْنْيُونَ نِوِيدَ مَائِتْتِرِنَّ مَالَبَوَلِيْتِرِنَّ മുടിയങ്ങട ഇച്ചിട്ടു പാലാഴിയുടെ ആ തീരത്തുള്ള കാറ്റിൽ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി പൊന്നിൻ ചിലമ്പ് കിളിക്കൊണ്ട് ഭഗവാൻ മെല്ലെ അങ്ങട് നടന്നു ചെന്നപ്പോൾ അഹോ രൂപമഹോധാമ അഹോ അസ്യാ നവംമയ ഇതിതേ താമഭിദ്രുത്യ പപ്രക്ഷുർജാതഹൃച്ഛയ കാത്വം കഞ്ചബലാശാക്ഷി ഭഗവാൻ ഇഷ്ടായി ഹേ താമരക്കണ്ണി എന്ന് വിളിച്ചത് താമരക്കണ്ണാന്ന് എല്ലാവരും വിളിക്കാറുണ്ട് ഇപ്പൊ ഈ വേഷം കെട്ടി വന്നപ്പോ താമരക്കണ്ണി എന്ന് വിളിച്ചു നീ ആരാണ് നിന്റെ അച്ഛൻ ആരാണ് എന്തിനാണ് അങ്ങോട്ട് വന്നത് ഞങ്ങളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുകയാണ് നീ ഞങ്ങൾ ദേവന്മാർക്ക് വേണ്ടി പാലാഴി മഥനം ചെയ്യുന്ന കശ്യപന്റെ മക്കളാണ് ഇതിൽ ആരെങ്കിലും ഒരാളെ സ്വീകരിച്ചാൽ കൊള്ളാം അതേപോലെ തന്നെ ഞങ്ങൾക്ക് നിന്നോട് ഒരു അഭ്യർത്ഥന പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ പൂർവമഹം പൂർവമഹം നത്വം നത്വം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ഭഗവാൻ എന്നെ സൂക്ഷിച്ചു നോക്കി അപ്പോൾ പറഞ്ഞു അതെന്താ അറിയോ ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഈ പാത്രത്തിലെ ഈ വസ്തു ഉണ്ടല്ലോ ഈ അമൃത് ഇത് ആരാദ്യം കഴിക്കേണ്ടതിനെ കുറിച്ച് ഞങ്ങൾ തമ്മിൽ തല്ലായി ഇപ്പൊ നീ ഒരു കാര്യം ചെയ്താൽ മതി വിഭജസ്വ യഥാന്യായം ദൈവഭേദോ യഥാഭവേൽ ഇതിനെ വേണ്ടതുപോലെ വിഭജിക്കണം അത് നിനക്കേ സാധിക്കുള്ളൂ ഭഗവാൻ ഉള്ളിൽ ചിരിച്ചു എന്നിട്ട് പറഞ്ഞു നിങ്ങൾ എങ്ങനെയാ എന്നെ വിശ്വസിക്കുക ഞാൻ ആര് വിളിച്ചാലും അവരുടെ പിന്നാലെ പോകുന്ന ഒരു കുലടയാണ് ഭഗവാൻ പറഞ്ഞത് ശരി തന്നെയാണ് കാരണം എന്താ ഭഗവാൻ എവിടെ വിളിപ്പം ഒന്നിതവിടെ ഭഗവാൻ വരും എവിടെയാണോ ഭക്തന്മാർ വിളിക്കുന്നത് ആ ഭക്തന്മാരുടെ കൂടെ പോകും
അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണ്. ഇതാണ് ഭഗവാൻ പറഞ്ഞത്. അതുകൊണ്ട് എന്നെ വിശ്വസിക്കരുത്. ഇത്തരത്തിലുള്ള സ്ത്രീകളെ യഥാർത്ഥ പൗരുഷമുള്ള ആളുകളൊന്നും വിശ്വസിക്കാറില്ല. നിങ്ങൾ എന്നെ വിശ്വസിക്കരുത്. അപ്പൊ പറഞ്ഞു, ഏയ്, ഞങ്ങൾക്ക് നിന്നെയാണ് ഏറ്റവും വിശ്വാസം. അപ്പൊ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ മുൻകൂർ ജാമ്യം എടുത്തു ഭഗവാൻ. എന്നിട്ട് പറഞ്ഞു, എന്നാ തന്നോളൂ. അന്ന് രാത്രി അവരെ മുഴുവൻ ആ ഉപവസിപ്പിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ്, സ്നാനാദികളൊക്കെ കഴിഞ്ഞ് അവരെ രണ്ട് ബന്ദിയിലാക്കി ഇരുത്തി ദേവന്മാർക്ക് അമൃത് കൊടുത്തു. അസുരന്മാർക്ക് ഭഗവാൻ തൻ്റെ ആ നയനാനന്ദമാകുന്ന അമൃതനെ കൊടുത്തു. അവരെ ഇങ്ങനെ നോക്കി, അത്രേ ഉണ്ടായുള്ളൂ. അസുരന്മാരുടെ കൂട്ടത്തിൽ ഒരാള് ദേവപക്ഷത്ത് പോയിരുന്നു. കാരണം അയാൾക്ക് തോന്നി ഇവിടെ എന്തൊക്കെയോ കളി നടക്കുന്നുണ്ട്, ഒന്ന് അന്വേഷിക്കുക. ആ ഉള്ളില് പുറത്തേക്ക് ഇങ്ങനെ നീണ്ടു നിന്ന ദംഷ്ട്രകളൊക്കെ ഉള്ളിലേക്ക് വലിച്ചു വെച്ച് ദേവന്മാരുടെ വേഷം കെട്ടി അതിന്റെ ഇടയിൽ പോയിരുന്നു. സ്വർദ്ധാനു എന്നുള്ള അസുരൻ സൂര്യനും ചന്ദ്രനും കാണിച്ചു കൊടുത്തു. അവരുടെ നടുവിൽ പോയിട്ടായിരുന്നതേ, അതാണ് കുഴപ്പമായത്. നല്ല പ്രകാശമുള്ള സ്ഥലത്തിരുന്ന എല്ലാവരും കാണും. അപ്പൊ അതുകൊണ്ട് ഈ സൂര്യനും ചന്ദ്രനും കാണിച്ചു കൊടുക്കലും ഭഗവാൻ തന്റെ ചക്രേണ ക്ഷുരധാരേണ ജഹാര പിപദശിര ഹരിസ്തസ്യ കബന്ധസ്തു സുധയാപ്ലാവിതോപതൽ. ഭഗവാൻ അവൻ കുറച്ച് അമൃതം കൂടി കഴിച്ചു. അപ്പോ തല മാത്രം മരണമില്ലാതെ അമരമത്വത്തിലേക്ക് എത്തിച്ചേർന്നു. തലമുറിഞ്ഞ് ഒരു ഗ്രഹമായി മാറി എന്നും അവിടെ ഇതാ സൂചിപ്പിക്കുന്നു. രാഹു എന്ന ഗ്രഹമായി മാറി. ശിരസ്വമരതാം നീതം അജോ ഗ്രഹം അജീകൃപൽ യസ്തു പർമണി ചന്ദ്രാർക്കാവ് അഭിധാവതി വൈരഥി. ചന്ദ്രനെയും അർക്കനെയും അന്ന് ആ പറഞ്ഞുകൊടുത്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിഴുങ്ങും എന്നാണ്. ഇതാണ് സൂര്യഗ്രഹണമായിട്ടും ചന്ദ്രഗ്രഹണമായിട്ടും കാണുന്നത് എന്നാണ് സങ്കല്പം. ഏതായാലും ഇതോടുകൂടി ദേവന്മാർക്ക് ആ അമൃതം കിട്ടിയതോടുകൂടി അവർ ശക്തരായി. അസുരന്മാർക്ക് മനസ്സിലായി നമ്മൾ കബളിപ്പിക്കപ്പെട്ടു, യുദ്ധം ചെയ്യാന്ന് പറഞ്ഞു. അതിഗംഭീരമായിട്ടുള്ള യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഹരിസ്മൃതി സർവവിപത്തി മോക്ഷണം, ഭഗവത് സ്മൃതി കൊണ്ട് ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ദേവന്മാർക്ക് വിജയം നേടാനായിട്ട് സാധിച്ചു. അവർക്ക് നഷ്ടപ്പെട്ട സ്വർഗലോകം തിരിച്ചു കിട്ടുകയും ചെയ്തു. നാരദ മഹർഷി വന്ന് പറഞ്ഞു, മഹാബലി അടക്കമുള്ള അസുരന്മാർ മുഴുവൻ ദാ കൊല്ലപ്പെട്ടു കഴിഞ്ഞു, ഇനിയും യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിച്ചു. മരിച്ചു വീണ മഹാബലിയെ ശുക്രാചാര്യൻ കൊണ്ടുപോയി മൃതസഞ്ജീവിനെ വിദ്യ കൊണ്ട് ആ മഹാബലിക്ക് ജീവൻ തിരിച്ചു കൊടുത്തു. അപ്പൊ തനിക്ക് ജീവൻ തിരിച്ചു തന്ന ഗുരുവിനോടുള്ള സ്നേഹം, ബഹുമാനം, ആദരവ് ഒക്കെ കാണിച്ചും കൊണ്ടാണ് പിന്നീട് ബലിയുടെ ജീവിതകാലം ഉണ്ടായത്. ഏതായാലും യുദ്ധമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നാരദ മഹർഷി വന്ന് ഭഗവാന്റെ അത്ഭുതകരമായിരിക്കുന്ന ആ മോഹിനി രൂപത്തെ കുറിച്ച് ഒരിക്കൽ മഹാദേവന്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴോ മോഹയിത്വാസുരഗണാൻഹരി സോമമപായ വൃഷമാരുഹ്യ ഗിരിശ സർവഭൂതഗണേ ഹൃദ സഹദേവ്യായോ ദൃഷ്ടം യത്രാസ്തേ മധുസൂദന. ആ മധുസൂദനനെ ആ മോഹിനി രൂപനെ കാണാനായിട്ടുള്ള മോഹവുമായിട്ട് സാക്ഷാൽ മഹേശ്വരൻ കാളപ്പുറത്ത് കയറി വൈകുണ്ഠത്തിലേക്ക് പുറപ്പെടുകയാണ്. അപ്പൊ എല്ലാവരും, പാർവതീദേവിയുണ്ട്, ഉണ്ണിഗണപതിയുണ്ട്, മഹാഭദ്രകാളിയുണ്ട്, സുബ്രഹ്മണ്യുണ്ട്, അവരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കും കാണണം എന്നാ പോവാന്ന് പറഞ്ഞ് എല്ലാവരും കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നു മഹാദേവനെ ഭഗവാൻ സ്വീകരിച്ചു. മഹാദേവൻ പറഞ്ഞു, എനിക്കും വലിയൊരു താല്പര്യമുണ്ട് അങ്ങയുടെ ആ സ്ത്രീവേഷം ഒന്ന് കണ്ടാൽ. ഏന സമ്മോഹിതാ ദൈത്യ പായിതാശ്ചാമൃതം സുര തദ്ദിദൃക്ഷവായാത പരം കൗതൂഹലം ഹിത. ദൈത്യന്മാരെ മോഹിപ്പിച്ച് ദേവന്മാർക്ക് അമൃത് കൊടുത്ത അങ്ങയുടെ രൂപല്ലേ, അതൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ദൈത്യന്മാരെ മാത്രമല്ല, ദൈത്യാരിയായിരിക്കുന്ന ആ ദക്ഷിണാമൂർത്തിയായ അങ്ങയെ മോഹിപ്പിക്കാൻ കഴിയും എന്നുള്ള രീതിയിൽ ഭഗവാൻ ഒന്നിങ്ങനെ ചിരിച്ചു. മഹാദേവനോ കാമദേവനെ പോലും തോൽപ്പിച്ച ആളാണ്. അതുകൊണ്ട് തന്നിൽ കാമമുണരില്ല എന്ന് തൃപ്തിപ്പെടുത്തി അവിടെ തന്നെ ഇരുന്നു. പാർവതി അടുത്തിരിക്കുന്നുണ്ട്, ഉണ്ണിഗണപതിയുണ്ട്, സുബ്രഹ്മണ്യുണ്ട്, ഭദ്രകാളിയുണ്ട്, എല്ലാവരും. അപ്പോഴാണ് ഭഗവാനെ കാണാൻ വേണ്ടിയായി. ഭഗവാൻ അവിടുന്ന് അന്തർധാനം ചെയ്തു. ഭഗവാൻ സ്തത്രൈവ അന്തരധീയത സർവതശ്ചാരയം ചക്ഷുർഭവ ആസ്തേ സഹോമയ. ഉമയോടുകൂടിയിരിക്കുന്ന മഹാദേവൻ നോക്കുമ്പോ വള്ളിക്കുടലിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പൊന്നിഞ്ചിലമ്പിന്റെ നാദം, അതിമനോഹരമായിട്ടുള്ള വൈകുണ്ഠത്തിലെ ആ ഉദ്യാനത്തില് ഒരു വള്ളിക്കുടലിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് കാല് മാത്രം കാണാൻ.
മഹാദേവനെ അങ്ങാതിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ ആ പൊന്നിൻ ചിലമ്പുകൾ ഇങ്ങനെ വിളിക്കണത് പോലെ ഇങ്ങോട്ട് വരൂ എന്ന്, എന്നാലും അനങ്ങിയില്ല. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സുന്ദരി പന്ത് കളിച്ചും കൊണ്ട് പുറത്തേക്ക് വരുന്നു. കടക്കണ്ണു കൊണ്ടൊരു നോട്ടം, ഒരു മോഹനാസ്ത്രം പ്രയോഗിച്ചു. ജൃംഭണാസ്ത്രം എന്നൊക്കെയാണ് പറയുക. സാധാരണ രീതിയിൽ മോഹിപ്പിച്ച് അവിടെ നിർത്തുക പതിവ്. ഇത് മോഹിപ്പിക്കുകയും നിർത്തുകയല്ല ഉണ്ടായത്, അവിടുത്തെ പിന്നാലെ ഓടിപ്പിച്ചു എന്നാണ്. ശ്രദ്ധദ്ദുകൂലം കബരിം ചവിച്ചുതാം സന്നഹ്യതിം വാമകരേണ വൽഗുന വിനിഘ്നതീം അന്യകരേണ കന്തുകം വിമോഹയന്തിം ജഗദാത്മമായ. കന്തുകലീല പന്ത് കളിച്ചുകൊണ്ട് പന്തിനെ ഇങ്ങനെ നോക്കും, അതിങ്ങനെ പിടിക്കും, ഇടയ്ക്കൊന്ന് മഹാദേവനെ നോക്കും. താം വീക്ഷ്യദേവ ഇതി കന്തുകലീലേഷൽമൃഡാസ്ഫുടസ്ഫിതവിസൃഷ്ട കടാക്ഷമൃഷ്ട സ്ത്രീ പ്രേക്ഷണ പ്രതി സമീക്ഷണ വിഹ്വലാത്മാ ആത്മാനമന്തിക ഉമാം സ്വഗണാംശ്ച വേദ. പാർവതീദേവിയെയും തൻ്റെ ഒപ്പം വന്ന ആളുകളെയൊക്കെ മറന്ന് മഹാദേവൻ ഈ പെൺകുട്ടിയുടെ പിന്നാലെ ഓടാൻ തുടങ്ങി. എന്നിട്ടോ അങ്ങനെ ഓടി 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 ഏതുപോലെ കരോയണും ഇവ യൂഥപ പിടിയാനയുടെ പിന്നാലെ കൊമ്പനാന ഓടുന്നതുപോലെ. ബാഹുഭ്യാം പരിഷസ്വജി കേശബന്ധ ഉപാനീയ തലമുടിയിലാണ് പിടുത്തം കിട്ടിയത്രേ. കുറെ ഓടിച്ചു ഭഗവാൻ, അവസാനം ആ തലമുടിയിൽ ഇങ്ങോട്ട് പിടിച്ച് തന്നിലേക്ക് ഇങ്ങോട്ട് ചേർത്തു. കരിണ കരിണീയത ഒരു ആന പെണ്ണാ ആ പിടിയാനയും അതേപോലെ തന്നെ കൊമ്പനാനയും എന്നതുപോലെ കുറച്ചു നേരം ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ നിന്നു എന്നാണ്. ആ മഹാദേവന്റെ രേതസ് അവിടെ വെള്ളിഖനികളായും സ്വർണഖനികളായും നമുക്ക് മാറി എന്നാണ് ഭാഗവതം പറയുന്നത്. നമ്മള് മറ്റ് പുരാണങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്. അവിടെ വെച്ച് ആ ഹരിഹര സംഗമത്തിൽ നിന്നും ഹരിഹരപുത്രനായി സാക്ഷാൽ അയ്യപ്പസ്വാമി കലിയുഗവരനായി ശബരിമല ധർമ്മശാസ്താവുണ്ടായി എന്ന് പറയുന്നു. ഏതായാലും ആ മോഹത്തിൽ നിന്ന് അതിൽ നിന്ന് മോഹിക്കപ്പെട്ട മഹാദേവൻ ഇപ്പോൾ എല്ലാം മാറി അവിടെ ഭഗവാൻ ഇങ്ങനെ തൊഴുതു നിന്നു. ഭഗവാൻ പറഞ്ഞു, അങ്ങ് സത്യത്തിൽ മോഹിച്ചു എന്നുള്ളത് ശരിയാണ്, അങ്ങയുടെ ആ ശക്തി കൊണ്ട് അങ്ങ് മഹാദേവനായതുകൊണ്ടാണ് അങ്ങക്ക് ഈ മോഹത്തിൽ നിന്ന് സ്വയമേവ മാറാനായിട്ട് സാധിച്ചത്. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള മായ അങ്ങയെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് അവിടുന്ന് ഇതാ പറഞ്ഞയക്കണു. ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു കൊണ്ടാണ് ശിശിയ ബ്രഹ്മർഷി ആ പ്രകരണം അവിടെ സമർപ്പിക്കുന്നത്. അസുത വിഷയമന്ത്രിം ഭാവഗമ്യം പ്രപന്നാനമൃതമരവര്യാനാശയൻ സിന്ധുമധ്യം കപടയുവതിവേഷോ മോഹയംഗ്യസുരാരിം തമഹമുപസൃതാനാം കാമപൂരം നതോസ്മി എന്ന് പറഞ്ഞുകൊണ്ട് ആ രംഗം അവിടെ ഉപസംഹരിക്കണം.